ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്കളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംശങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ നദീനാം ബഹവോംബുവേഗാഃ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമേ നരലോകവീര വിശന്തി വക്ത്രാണ്യഭിവിജ്വലന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്കളിലേക്ക് കടക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ പ്രദീപ്തം ജ്വലനം പതംഗ വിശന്തി നാശായ സമൃദ്ധവേഗാഃ തഥൈവ നാശായ വിശന്തി ലോകാസ്തവാഭി വക്ത്രാണി സമൃദ്ധവേഗാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലേലിഹ്യസേഗ്രസമാനഃ സമന്ത ലോകാൻ സമഗ്രാൻ വദനൈർജ്വലദ്ഭിഃ തേജോഭിരാപൂര്യ ജഗൽ സമഗ്രം ഭാവസ്തവോഗ്രാഃ പ്രതപന്തി വിഷ്ണു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായ്കളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആഖ്യാഹി മേ കോ ഭവാനുഗ്രരൂപോ നമോസ്തു തേ ദേവവര പ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയേണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്തഃ ഹൃദേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ പ്രത്യനീകേഷു യോദ്ധാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാത് ത്വമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രൂൻ ഭുങ്ക്ഷ്വ രാജ്യം സമൃദ്ധം മയൈവൈതേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരായുധമാകുന്നതേയുള്ളൂ സവ്യസാചിൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാന്യാനപി യോധവീരാൻ മയാ ഹതാംസ്ത്വം ജഹിമാ വ്യധിഷ്ഠ യുധ്യസ്വ ജേതാസി രണേ സപത്നാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭീഷ്മൻ, ദ്രോണൻ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കൾ തോറ്റുപോകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച ഏതത് ശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാനഃ കിരീടി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീത പ്രണമ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്തിയ ജഗത് പ്രഹൃഷ്യത്യനുരജ്യത്തെ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഘാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, അതായത് ഇന്ദ്രിയങ്ങളുടെ നാഥ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തൻ ആവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കസ്മാച്ഛത്തേന നമേരൻ മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോപ്യാദികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസത്തത്പരം യത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ടവർ ഭക്ത്യാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശയവുമായ ദേവാദിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ത്വമാദിദേവ പുരുഷ പുരാണ ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തതം വിശ്വമനന്തരൂപ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായുർയമോഗ്നിർവരുണ ശശാങ്ക പ്രജാപതിസ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേസ്തു സഹസ്രകൃത്വ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങയ്ക്ക് അർപ്പിച്ചു കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ പുരുസ്താദധ പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവദ ഏവ സർവ അനന്തവീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തതോസി സർവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസ്സീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനതാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവഹാസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോധവാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ ത്വാമഹമപ്രമേയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലായിരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യശ്ച ഗുരുർഗരീയാൻ ന ത്വൽസമോസ്ത്യഭ്യധികഃ കുതോന്യോ ലോകത്രയേപ്യ പ്രതിമ പ്രഭാവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെ. അങ്ങേക്ക് സമനായോ സമനാകാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാത് പ്രണമ്യ പ്രണിധായ കായം പ്രസാദയേ ത്വാമഹമീശമീഡ്യം പിതേവ പുത്രസ്യ സഖേവ സഖ്യുഃ പ്രിയ പ്രിയായാർഹസി ദേവ സോഢും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ,
അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു, പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അദൃഷ്ടപൂർവം ഋഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവ്യഥിതം മനോ മേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാകണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖചക്ര ഗദ പത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന വേദയജ്ഞാധ്യയനൈർന ദാനൈർ ന ച ക്രിയാഭിർന തപോഭിരുഗ്രൈഃ ഏവം രൂപശക്യ അഹം നൃലോകേ ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാ തേ വ്യഥാ മാ ച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീദൃങ്മമേദം വ്യപേതഭീപ്രീതമനാ പുനസ്ത്വം തദേവ മേ രൂപമിദം പ്രപശ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാകുകയും സംഭ്രാന്തനാകുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തഥോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപുർമഹാത്മാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി 2 കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന ഉവാച ദൃഷ്ട്വേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്ത സചേത പ്രകൃതിം ഗതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷിക ആകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി. എന്റെ മനസ്സ് ശാന്തമായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച സുദുർദർശമിദം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാഹം വേദൈർന തപസാ ന ദാനേന ന ചേജ്യയാ ശക്യ ഏവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
അതീന്ദ്രിയ ദൃഷ്ടിയാ നീ കാണുന്ന ഈ രൂപം വേദ അധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാന യജ്ഞാദികളാലോ കൈവരിക്കാവുന്നതല്ല. അവ ഒന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മത്കർമ്മ കൃന്മത് പരമോ മദ്ഭക്ത സംഗവർജിതഃ നിർവൈര സർവഭൂതേഷു യ സ മാമേതി പാണ്ഡവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യ കർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത് ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ വിശ്വരൂപ ദർശന യോഗോ നാമ ഏകാദശോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിശ്വരൂപം എന്ന ശ്രീമദ് ഭഗവത് ഗീതയുടെ 11ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ചെറിയൊരു കീർത്തനം ചൊല്ലണം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളും മാതാജി, ചൊല്ലിക്കോളും. സിന്ധു മാതാജി ചെറിയൊരു കീർത്തനം ചൊല്ലിക്കോളും. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗോകുലത്തിലൊരുണ്ണിയുണ്ടല്ലോ ഗോവിന്ദനെന്നു പേരുള്ളോൻ, ഗോക്കളെ മേച്ചും മായ കാട്ടിയും മായ കണ്ണന മാധവൻ, മൃദുഹാസം തൂകി മാടിൻ കൂട്ടത്തിൽ മേവി മാധുര്യമേറിയോൻ, കേളികളെത്ര ചിത്രമായാടി ഗോപാലൻ ലീലാലോലുപൻ, മെച്ചമാർന്ന കടമ്പു വൃക്ഷത്തിൻ ഉച്ചിയിലേറി കേറിയും, ചാടിയ വിടെ നിന്നും കാളിന്തിയോളത്തിലൂടെ നീന്തിയും, ക്രുദ്ധനായി വന്ന കാളിയ സർപ്പദർപ്പത്തെ നന്നായി നീക്കിയും, വ്രജനാരിമാർക്കു വരഗുണനായി വൃന്ദാവനത്തിൽ മേവിയും, അരിക്കുഴലൂതി അലർമംഗനാഥൻ അഴകോടാടി പോൽ നടനവും, രസമോടെ രാസകേളികളാടി ലസിച്ചു ലാവണ്യമേറിയോൻ, പൂനിലാരാവുദിക്കും നേരത്തു പൂന്തിങ്കളായി വിളങ്ങി പോൽ, മഞ്ഞപ്പട്ടാട ചുറ്റി ചന്തത്തിൽ മന്ദാരമാല മാറിലും,
ചാരുതയേറും ആറിൻ തീരത്തു ചാലവേലിലയാടിയോൻ ചന്ദനഗന്ധിമാരാം ഗോപികൾ ഒത്തുകൂടിയങ്ങാടിയോൻ ഇത്തമുള്ളൊരു ലീലകളാടി കൂടിയോൻ എന്നെ കാക്കണേ കൂനി തൻ കൂനു നിർത്തി രക്ഷിച്ച നന്ദനന്ദന കാക്കണേ ഇത്തമുള്ളൊരു ലീലകളാടി കൂടിയോൻ എന്നെ കാക്കണേ കൂനി തൻ കൂനു നിർത്തി രക്ഷിച്ച നന്ദനന്ദന കാക്കണേ നന്ദനന്ദന കാക്കണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വലിയ ലെസൺ ആയിരുന്നു അല്ലേ? ആ വലിയ ലെസൺ ആയിരുന്നു. ഹരേ കൃഷ്ണ. രേണു മാതാജിക്ക് റെസ്റ്റ് എടുക്കൂടായിരുന്നോ? നോ പ്രോബ്ലം മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഞാൻ അയച്ച അതിനൊന്ന് റിപ്ലൈ ചെയ്യണേ മാതാജി. ഹരേ കൃഷ്ണ. ആ ശരി ശരി. ആ പറയുന്നു. വലിയ ലെസൺ ആയിരുന്നു അല്ലേ? 11th ലെസൺ. പക്ഷെ ഹിന്ദു മാതാജി വലിയ തെറ്റൊന്നും കൂടാണ്ട് വായിച്ചു. ജയകുമാരി അമ്മ മാതാജി വളരെ സ്വീറ്റ് വോയിസിൽ വായിച്ചു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമായി. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രസാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ഹോ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ രാമ
Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, everybody. Hare Krishna. Hare Krishna Mataji. Hare Hare Krishna, Krishna. Mataji. Hare Krishna. Hare Krishna, Mataji. Hare Krishna. Hare Krishna. Hare Krishna. ഇന്ന് അധ്യായം 11. നമുക്കിനി 7 ദിവസങ്ങളേ ഉള്ളൂ ഭഗവത്ഗീത. നമ്മൾ ഭക്തി യോഗത്തിന്റെ ലാസ്റ്റ് സെക്ഷനിലേക്ക്, നമ്മൾ ലാസ്റ്റ് ലെസൺസിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഇന്ന് ആദ്യം നമുക്ക് ശ്രീല പ്രഭുപാദരുടെയും നമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പ്രപാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. വേഗം ചെയ്യണം. 8:10 കഴിഞ്ഞു. അപ്പം ഇന്നലെ നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? വിഭൂതി യോഗം, ഭഗവാന്റെ ഐശ്വര്യങ്ങളെ കുറിച്ചാണ്. നമുക്ക് ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിച്ച് നമ്മൾ ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും കേട്ടു. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാകും ഭഗവാന്റെ മഹാത്മ്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. നമ്മളും ഓരോ സൃഷ്ടികളും ഓരോരുത്തരും ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അതേപോലെ തന്നെ പെർഫെക്ഷൻ ആയിട്ടുള്ളതാണ്. നമ്മൾ ഭഗവാൻ എല്ലാം നന്നായിട്ടാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവരും പെർഫെക്റ്റ് എന്ന് പറയാവുന്ന രീതിയിലാണ്. ഓരോരുത്തരും ഡിഫറെന്റ് ആണ്. ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ട്, എല്ലാ ടാലൻസ് ഉണ്ട്, ബുദ്ധിയുണ്ട്. എല്ലാവർക്കും അത് വേറെ വേറെ പോലെ തന്നെയാണ് ഭഗവാൻ കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള കർമ്മങ്ങളൊക്കെ തീർക്കാനുമുണ്ട്. ഇതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഭഗവാന്റെ ദാസരായിട്ട് നമ്മൾ ഇവിടെ ജനിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ സർവീസ് ചെയ്തുകൊണ്ട്, ഭഗവാന്റെ സേവ ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ. ഇനിയൊരു താഴേക്ക് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു പോക്ക് നമുക്ക് വേണ്ടാത്തത് കൊണ്ട് തന്നെയാണ് എന്തുകൊണ്ട് നമ്മൾ ഭഗവത്ഗീത പഠിക്കാനെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത പഠിക്കുന്നതോടുകൂടി പുനർജന്മന വിദ്യതയെ, വീണ്ടും ഒരു പുനർജന്മം ഉണ്ടാവില്ല. ഇപ്പൊ 10th ലെസണിൽ നമ്മൾ മെയിൻ ആയിട്ട് പഠിച്ചത് ചതുശ്ലോകി ഗീത. അഹം സർവസ്യ പ്രഭവോ മറ്റ സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുദ്ധാഭാവ സമന്വിത. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം പ്രവർത്തിക്കുന്നത് ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കുന്ന വിവേകികളായിട്ടുള്ള ബുദ്ധിമാന്മാർ ഭഗവാനെ സേവിക്കുന്നു, എപ്പോഴും സേവിക്കുന്നു. ചിത്താമദ്ഗത പ്രാണബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചരമന്തിച്ച്. ഇങ്ങനെ ബുദ്ധിപൂർവം ഭഗവാനെ തന്നെ എപ്പോഴും ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന്മാർ എപ്പോഴും ഭഗവാന്റെ സ്റ്റോറീസ് കീർത്തിച്ചുകൊണ്ട് എപ്പോഴും 24 hours അവരെന്താ ചെയ്യുന്നത്? അതിൽ തന്നെ സന്തോഷവും സംതൃപ്തിയും എല്ലാം അതിൽ തന്നെ അവരെ കാണുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് കൊടുക്കുന്നു ഭഗവാൻ? തേഷാം സതതൈക്താനം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ വേണ്ട ബുദ്ധിവിശേഷം, ബുദ്ധിയോഗം, നമ്മളുടെ ബുദ്ധിയും ഭഗവാനുമായിട്ട് ഒന്നാകുന്നതാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. ഭഗവാൻ അതാണ് തരുന്നത് നമ്മൾക്ക്. നമ്മളുടെ ബുദ്ധി എന്ന് പറയുന്നത് ഭഗവാനിലേക്ക് പോയി കണക്ട് ചെയ്യുക, ഭഗവാനിലേക്ക് സറണ്ടർ ചെയ്യുക. അപ്പം നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് എങ്ങനെയാണ് പോകേണ്ടത്? ഇത് ഭഗവാൻ കാണിച്ചു തരും. ദേശമേവാനുകം ഭാരതമഹമജ്ഞാനജം തമഹാ നാശയാമി ആത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. ഇങ്ങനെയുള്ളവർക്ക് ഭഗവാൻ എന്താ ചെയ്യുന്നത്? അനുകമ്പയോടുകൂടി അവരുടെ ഹൃദയത്തിലുള്ള അന്ധകാരജന്യമായ തമസ്, അജ്ഞാനജന്യമായ അന്ധകാരത്തെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? ജ്ഞാനദീപം കൊളുത്തുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതാണ് ചതുശ്ലോകി ഗീത. പിന്നെയുള്ളത് ഭഗവാൻ എല്ലാ വിഭൂതികളെയും പറ്റി ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. അർജുനൻ ഓൾറെഡി മനസ്സിലായി ഭഗവാൻ ആരാണ് എന്നുള്ളത്. കൃഷ്ണൻ എന്റെ ഫ്രണ്ടാണ്, എന്റെ കസിനാണ് എന്നുള്ളതൊക്കെ മാറി ഇപ്പൊ ഭഗവാനാണ് എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞു. ഇനി ഭഗവാൻ എന്താ ചെയ്യാൻ പോകുന്നത്? ഈ കാര്യങ്ങളെല്ലാം ഇന്നലെ പറഞ്ഞതെല്ലാം ഭഗവാൻ തന്റെ ശരീരത്തിൽ അത് കാണിച്ചു കൊടുക്കാനാണ് പോകുന്നത്. വിശ്വരൂപമാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. ദ യൂണിവേഴ്സൽ ഫോം, ദൈവം എന്ന് പറയുന്നത് സൂര്യനെയും ചന്ദ്രനെയും നമ്മൾ ഇന്നലെ പറഞ്ഞ 30 കോടി ദേവന്മാരെയും ഭഗവാൻ ഇന്ന്
സ്വന്തം ശരീരത്തിൽ കാണിച്ചു കൊടുക്കും. ഋഷിമാരെയും വസുക്കളെയും എല്ലാ പ്രാണികളെയും ജീവജാലങ്ങളെയും മുരകങ്ങളെയും എല്ലാത്തിനെയും ഭഗവാന്റെ ശരീരത്തിൽ കാണിച്ചു കൊടുക്കും. അതിൽ തന്നെ നമ്മൾ ഇന്നലെ പറയാൻ മറന്നുപോയത്, ഒരു പോയിന്റ് വിട്ടുപോയത്, സ്ത്രീകൾക്ക് എന്താ കൊടുത്തിരിക്കുന്നത്? ഭഗവാൻ ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകൾക്ക് നമ്മൾ 10ാമത്തെ അധ്യായത്തിൽ പറയാമെന്ന് പറഞ്ഞ് ഇന്നലെ വിട്ടുപോയതാണ്. ഇന്നലെ ഞങ്ങളുടെ ശ്ലോക റെസിറ്റേഷൻ എക്സാം ആയിരുന്നു, അതിന്റെ ടെൻഷൻ ഉണ്ടായിരുന്നു കുറച്ച്. അപ്പം ഇത് കീർത്തി ശ്രീർവാക്ഷനാരീണം സ്മൃതിർ മേധാധൃതി ക്ഷമ, ഇത്രയും കാര്യങ്ങളാണ് സ്ത്രീകൾക്ക് ഭഗവാൻ കൊടുത്തിരിക്കുന്നത്. കീർത്തി, നമ്മളുടെയൊക്കെ കീർത്തി എന്ന് പറയുന്നത്, അതുകൊണ്ടാണ് ചരിത്രം നന്നാവുക എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും കീർത്തി എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് നമ്മളുടെ ഉള്ളില് കീർത്തിയായിട്ടുള്ളത്. നമ്മളുടെ കീർത്തി അത് കഴിഞ്ഞാൽ ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം. ഓരോ സ്ത്രീകൾക്കും എല്ലാവരും അതുപോലെ തന്നെ ശ്രീയുള്ളവര് തന്നെയാണ്. ഭഗവാൻ കൊടുത്തിരിക്കുന്നു എല്ലാവർക്കും. ശ്രീ എന്ന് പറയുന്നത് ഐശ്വര്യം എന്ന് പറയുന്നത് മഹാലക്ഷ്മി എന്ന് പറയുന്നത് കീർത്തി. ശ്രീ വാക്ചനാരീനാം, വാക്ക് മധുര ഭാഷണം എന്ന് പറയും. സ്ത്രീകൾക്ക് വളരെ സ്വീറ്റ് ആയിട്ട് സംസാരിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് കുട്ടികളെയൊക്കെ നമ്മൾ എടുക്കുമ്പോഴേക്കും കുട്ടികൾ കരച്ചിൽ നിർത്തുന്നതും, അതുപോലെ എത്ര ക്രൂവലായിട്ടുള്ള ഏതെല്ലാം തരത്തിലുള്ള ആളുകളാണെങ്കിലും നമ്മൾക്ക് സ്വീറ്റ് ആയിട്ട് സംസാരിച്ചുകൊണ്ട് അവരെ മെരുക്കിയെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. സ്വീറ്റ് ആയിട്ടുള്ള ഭാഷണം. കീർത്തി ശ്രീ വാക്സനാരീണം സ്മൃതിർ മേധാധൃതി ക്ഷമ. സ്മൃതി എന്ന് പറയുന്നത് ഓർമ്മശക്തി, സ്ത്രീകളുടെ ഓർമ്മശക്തി എന്ന് പറയുന്നത് നമ്മൾ കളിയാക്കിയെങ്കിലും പറയാറുണ്ട്. എത്രയോ വർഷം മുൻപ് ഹസ്ബൻഡ് അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്നും വഴക്ക് കൂടാറുണ്ട്. നമ്മളുടെ ഓർമ്മശക്തി ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. സ്മൃതിർ മേധ, നല്ല സ്മൃതിയാണ് ഇവിടെ പറയുന്നത്. നമ്മൾ പഠിക്കുന്നതൊക്കെ ഓർമ്മ വരുന്ന, നന്നായിട്ട് പഠിക്കുന്ന ആ ജ്ഞാനം എന്ന് പറയുന്നത് ഉറയ്ക്കുന്ന ആ ബുദ്ധിയെയാണ്, ആ ഓർമ്മശക്തിയെയാണ് നല്ല രീതിയിൽ ഞാൻ ജസ്റ്റ് ടീസ് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. സ്മൃതിർ മേധ എന്ന് പറയുന്നത് നമ്മുടെ ധിഷണാശക്തിയാണ്. ബുദ്ധിശക്തി എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് എത്രയോ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ഒരേ സമയം ചെയ്യാൻ സാധിക്കും. അത് എല്ലാ ആണുങ്ങളെ കൊണ്ട് അത് സാധിച്ചു എന്ന് വരില്ല നമ്മളെ കൊണ്ട്. പക്ഷെ കുട്ടികളെ മെയിൻറ്റെയിൻ ചെയ്യും. നമ്മളെ കയ്യിൽ കുട്ടിയെ എടുത്തിട്ട് നമ്മൾ എന്തുമാത്രം ജോലികൾ ചെയ്യും, 100 ജോലികൾ നമ്മൾ ഒരേ സമയം ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതെല്ലാം നമ്മുടെ ബുദ്ധിശക്തി. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ ആദ്യം സൊല്യൂഷൻ പറയുക സ്ത്രീകളായിരിക്കും. പെൺബുദ്ധി പിൻബുദ്ധി എന്ന് പറഞ്ഞാൽ പോലും നമ്മൾക്ക് നല്ല ബുദ്ധിയുണ്ട്. ദിശനാശക്തി എന്ന് പറയുന്നത് മേധ. സ്മൃതിർ മേധ. ധൃതി ക്ഷമ. ധൃതി എന്ന് പറയുന്നത് നമ്മളുടെ മെരിങ്, എന്തും ചെയ്യാനുള്ള ഒരു ഇത്, നമ്മളെ കൊണ്ട് എന്തും ചെയ്യാൻ കഴിയുന്നത്. ഒന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഏത് കാര്യം എടുത്താലും നമ്മൾ ഫാസ്റ്റ് ആയിട്ട് ചെയ്യും. ഒഫീഷ്യൽ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും എല്ലാം നമ്മൾ വളരെ നന്നായിട്ട് ചെയ്യും. ക്ഷമ, ഭൂമിയോളം ക്ഷമയാണ് എല്ലാവർക്കും. പിന്നെ നമ്മൾ വിചാരിക്കും ഇതുപോലെ അല്ലാത്ത എത്രയോ സ്ത്രീകളുണ്ട് എന്ന് വിചാരിക്കും നമ്മൾ. ഇതൊന്നും അല്ലാത്ത ഇല്ല ഒരു ക്വാളിറ്റി പോലും എന്താ ഒരാൾ നമ്മൾ ആരെങ്കിലും ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളിൽ തന്നെ നമ്മൾ തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ ഇതൊന്നും ഇല്ല എന്ന് നമ്മൾക്ക് തോന്നിയാൽ അതാണ് അസുര സ്വഭാവം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾക്ക് അസുര സ്വഭാവമാണ് ഇത്. ദൈവിക സമ്പത്താണ് ഭഗവാൻ തന്നിരിക്കുന്നത്. അതില് എന്തെങ്കിലും നമ്മൾക്ക് എല്ലാം ഏറ്റക്കുറച്ചിലോടുകൂടി നമ്മളുടെ അടുത്തുണ്ടാകും. പക്ഷെ അതെല്ലാം അല്ലാത്തതാണെങ്കിലോ അതില് നമ്മൾ അസുര സ്വഭാവികളാണ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ എന്തൊക്കെയാണ് 7 കാര്യങ്ങള്? കീർത്തി ശ്രീ വാക്സനാരീണം സ്മൃതിർ മേധാ ധൃതി ക്ഷമ എന്ന് പറയുന്നത് ഇന്നലെ വിട്ടുപോയ പോയിന്റ് ആണ്. ഭഗവാൻ അത്രത്തോളം ദയയാണ് സ്ത്രീകളിൽ കാണിച്ചിരിക്കുന്നത്. നമ്മൾക്ക് ഇന്ന് വിശ്വരൂപം കാണും. അതിനുശേഷം അതിന്റെ ഇടയിൽ നമ്മൾക്ക് ബാക്കിയുള്ള പോയിന്റ്സ് ഡിസ്കസ് ചെയ്യാം. 1-2 പേര് കുറച്ച് ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്ലാസ്സിൽ പറയാനായിട്ട്. അതൊക്കെ നമ്മൾക്ക് ഇതിന്റെ ഇടയിൽ നമുക്ക് പറയാം. അർജുന ഉവാച. ആദ്യം തന്നെ അർജുനനാണ് ചോദിക്കുന്നത്, മദനുഗ്രഹായ പരമം ഗുഹ്യം അധ്യാത്മ സംഹിതം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായിട്ടുള്ള സീക്രട്ട് ആയിട്ടുള്ള ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് വിദ്യാനാം എന്ന് ഭഗവാൻ ഇന്നലെ പറഞ്ഞിരിക്കുന്നു. ഞാനാണ് സ്പിരിച്വൽ നോളജ് എന്ന് പറയുന്നത്. എപ്പോഴും പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് പുതിയതായിട്ട് തോന്നുന്നതാണ് അധ്യാത്മവിദ്യ. അതാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അർജുനന്റെ ഓൾമോസ്റ്റ് ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയി കഴിഞ്ഞു.
10th ലെസൺ കഴിഞ്ഞപ്പോഴേക്കും ഭഗവാൻ ഐശ്വര്യങ്ങളെ കുറിച്ച് കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഭഗവാനെ കുറിച്ചെല്ലാം അർജുനന് മനസ്സിലായി. പരംധാമ പവിത്രം എന്ന് പറഞ്ഞിരിക്കുന്നു, സ്തുതിച്ചിരിക്കുന്നു, പുരുഷോത്തമനാണ് എന്ന് പറഞ്ഞ് സ്തുതിച്ചിരിക്കുന്നു. അസിതനും ദേവലനും വ്യാസനും എല്ലാവരും നാരദ മഹർഷിയും ഇത് തന്നെയാണ് ഭഗവാനെ പറയുന്നത്, നീ തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നത് എന്ന് ആക്സെപ്റ്റ് ചെയ്തു കഴിഞ്ഞു. ഇനി അപ്പം എന്താണ് അർജുനൻ ചോദിക്കാൻ പോകുന്നത്? ഏവമേതദ് യഥാർത്ഥം ആത്മാനം പരമേശ്വര ദൃഷ്ടുമിച്ഛാമി തേ രൂപമൈശ്വരം പുരുഷോത്തമ. ഹേ പുരുഷോത്തമ, ഭഗവാൻ ഏറ്റവും ഇഷ്ടം പുരുഷോത്തമ എന്ന് വിളിച്ചു കേൾക്കുന്നതാണ്. അപ്പം ഹേ പരമ്പൊരുളെ, അങ്ങു തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങേ എന്റെ മുൻപിൽ കാണുന്നുവെങ്കിലും ഭഗവാൻ പറഞ്ഞിരിക്കുന്നതൊക്കെ ഭഗവാനെ കുറിച്ച് കാണുന്നുണ്ടെങ്കിൽ പോലും ഈ വിശ്വാവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഒഴിച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ രൂപം എനിക്ക് കാണണം. ദൃഷ്ടും ഇച്ഛാമി തേ രൂപം, എനിക്ക് കാണണം, കാണാൻ എനിക്ക് ഇഷ്ടമാണ്. ദൃഷ്ടും ഇച്ഛാമി, ഞാൻ ഇച്ഛിക്കുന്നു ഭഗവാനെ രൂപം. ഐശ്വര്യം പുരുഷോത്തമം, പുരുഷോത്തമനായിട്ടുള്ള അങ്ങയുടെ ഐശ്വര്യപൂർണമായ ആ രൂപം എനിക്കൊന്ന് കാണണം. ഇതില് ഭഗവാനെ വിളിക്കുന്നത് എന്താണ് അർജുനൻ? കമലപത്രാക്ഷ എന്ന് പറഞ്ഞിരിക്കുന്നത്. കമലപത്രാക്ഷ, ഭഗവാന്റെ ഓരോ അംഗങ്ങളും ഒരുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആണ്. എങ്കിൽ പോലും ഭഗവാന്റെ കണ്ണുകൾക്ക് അസാമാന്യ സൗന്ദര്യമാണ്. അപ്പം ഇങ്ങനെ ഇതിനു വേണ്ടിയിട്ട് ഒരു സ്റ്റോറി ഉണ്ട്. രാമാനുജാചാര്യരെ നമ്മൾക്ക് അറിയാവുന്നതാണ്. ആന്ധ്രാപ്രദേശിലൊക്കെ അതിന് ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ബിംബമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് ഹൈദരാബാദില്. അപ്പം അവിടെ ഇരിക്കുന്ന രാമാനുജാചാര്യരെ നമ്മൾ തിരുപ്പതിയിലൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് കാണാം. അടുത്തുള്ള ചെറിയ ചെറിയ കോവിലുകൾ രാമാനുജാചാര്യർ എന്ന് പറഞ്ഞ ഗുരുവായിട്ട്, അതിനടുത്ത് തന്നെ ഒരു വൈഷ്ണവ നമ്പി എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു വേറൊരു കോവിലും കാണാം. അതിൽ ഭഗവാനെ വിഷ്ണുവിനെ നമ്മൾക്ക് കാണാം. അങ്ങനെ ഇരിക്കുന്ന രാമാനുജാചാര്യര് 60,000 ശിഷ്യരുണ്ട്. ഒരു സമയം തന്നെ 60,000 ശിഷ്യരുള്ള രാമാനുജാചാര്യര് ഭഗവാനെ പൊട്ടു തൊടാനായിട്ട് വരുന്ന സമയത്ത് ഭഗവാൻ ഇങ്ങനെ കുഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രത്തോളം ഇഷ്ടമാണ് രാമാനുജാചാര്യരോട് ഭഗവാന്. എന്നിട്ട് ഒരു ദിവസം ചോദിച്ചു രാമാനുജാചാര്യരോട്, ഞാൻ ഭഗവത്ഗീത പറഞ്ഞതിന് ശേഷവും എന്നെ കാണാൻ ഒരു മനുഷ്യരും വരണില്ലല്ലോ അമ്പലത്തില്, എന്നിട്ട് നിന്റെ അടുത്ത് എന്താ 60,000 ശിഷ്യന്മാർ എങ്ങനെയാണ് എന്ന് ഗുരുവിനോട് രാമാനുജാചാര്യരോട് ചോദിച്ചു. അപ്പൊ രാമാനുജാചാര്യര് പറഞ്ഞു, താഴേക്ക് ഇറങ്ങി വരൂ, ഈ ശ്രീകോവിലിൽ ഇരുന്ന് മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരില്ല, എന്റെ മുൻപിൽ വന്ന് നിൽക്കൂ, എന്നിട്ട് വന്ന് നിൽക്കൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഭഗവാൻ ഇറങ്ങി വന്നു. ആ ശ്രീകോവിലിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നു. മുകളിൽ നിൽക്കുന്ന ഭഗവാൻ, നല്ല പൊക്കത്തിൽ നിൽക്കുന്ന ഭഗവാൻ ഇറങ്ങി വന്നു. എന്നിട്ട് രാമാനുജാചാര്യരെ പറഞ്ഞു, എന്റെ ശിഷ്യനാകൂ, എന്നിട്ട് എന്റെ മടിയിലിരിക്കൂ എന്ന് പറഞ്ഞു. ശിഷ്യനായി ആകാം എന്ന് പറഞ്ഞു. എന്നിട്ട് മടിയിൽ കയറിയിരുന്നു ഭഗവാൻ. രാമാനുജാചാര്യര് മടിയിൽ കയറ്റിയിരുത്തിയിട്ട് വൈഷ്ണവ നമ്പി എന്ന പേര് കൊടുത്തു. ഗുരുവായിട്ട് ദീക്ഷ കൊടുത്തു. അതിനുശേഷം വൈഷ്ണവ നമ്പി എന്ന പേരും കൊടുത്തു. എന്നിട്ട് കാതില് മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. ഓം നമോ നാരായണായ എന്ന് ഉപദേശിച്ചു കൊടുത്തു. അപ്പം ഭഗവാൻ ചോദിച്ചു, ഓം നമോ നാരായണായ എന്റെ പേരല്ലേ അത് എന്ന് പറഞ്ഞു. അതെ, നിന്റെ പേര് തന്നെയാണ് ഞാൻ ഈ 60,000 പേർക്കും കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു. നിന്നേക്കാളും ഇതാണ് മഹിമയാണ് നിന്റെ പേരിന് എന്ന് പറഞ്ഞു. അത്രത്തോളം ഇഷ്ടമാണ് ഭഗവാന് രാമാനുജാചാര്യരോട്. അങ്ങനെയുള്ള രാമാനുജാചാര്യർ ഒരു ദിവസം ശ്രീരംഗം ക്ഷേത്രത്തിലിരിക്കുന്ന സമയത്ത് അവിടെ അനന്തശായി ആയിട്ട്, നമ്മുടെ തിരുവനന്തപുരത്തുള്ളത് പോലെ തന്നെ അനന്തശായി ആയിട്ട് ഭഗവാൻ ശയിക്കുന്നത്. അപ്പം വലിയ ഭഗവാനാണ്, നല്ല ധാരാളം വലിപ്പത്തിൽ ഇങ്ങനെ കിടക്കുന്ന അനന്തശായി ആയിട്ട് കിടക്കുന്ന രൂപമാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന അവിടെ ഇരുന്നിട്ട് പ്രവചനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും ഒരു കാഴ്ച കാണും. ഒരാള്, ഒരു പെൺകുട്ടി, നോർമൽ ആയിട്ടുള്ള ഓർഡിനറി പെൺകുട്ടിയാണ്. പക്ഷെ അതിന്റെ മുൻപില് കുട പിടിച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നടന്നു പോകും. അപ്പം അത് കണ്ടപ്പോഴേക്കും ആൾക്കാരൊക്കെ കളിയാക്കി ചിരിക്കുകയും ചെയ്യും. ഇപ്പൊ രാമാനുജാചാര്യർക്ക് മനസ്സിലായി ഈ ആള് സാധാരണ ആളല്ല, പക്ഷെ ബുദ്ധി വളരെ മോശമായിട്ട് ഇപ്പം ഒരു ഇതില് ബിവിൽഡേർഡ് ആയിട്ടിരിക്കുകയാണ് എന്ന് മനസ്സിലായി. അയാളെ ഒന്ന് ഉദ്ധരിക്കണം എന്ന് മനസ്സിലായി. ഗുരുക്കന്മാർക്ക് അതറിയാം. ശിഷ്യരെ കാണുമ്പോ എത്രത്തോളം പോകും, ശിഷ്യരെ എവിടം വരെ പോകും എന്നുള്ളത് അറിയാം. ഭഗവാന്റെ അടുത്തേക്ക് വഴി കാണിച്ചു കൊടുക്കുന്നത് ഗുരു തന്നെയാണ്. അപ്പം ഇയാളെ രക്ഷിക്കണം എന്ന് വിചാരിച്ചിട്ട് അയാളെ അടുത്ത് വിളിച്ചു. എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഗുരുവിനോട്, ആ പെൺകുട്ടിയുടെ കണ്ണുകൾ വളരെ ബ്യൂട്ടിയാണ് ഗുരു, എനിക്ക് ആ കുട്ടിയുടെ കണ്ണുകൾ കണ്ടിട്ട് അത്രത്തോളം കണ്ണ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അത്രത്തോളം ആരാധിക്കുന്നു ആ പെൺകുട്ടിയെ എന്ന് പറഞ്ഞു. അപ്പം ആചാര്യര് ചോദിച്ചു, നിനക്ക് ഞാൻ ഇതിനേക്കാളും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും കണ്ണ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നീ അതിൽ നിന്ന് പിന്മാറുമോ എന്ന് ചോദിച്ചു. ഷുവർ ആയിട്ടും പറഞ്ഞു അപ്പം ആള്. എന്നിട്ട്
രാമാനുജാചാര്യരെ പറഞ്ഞു. രാത്രി ദീപാരാധനയുടെ സമയത്ത് പൂജാരിയോട് പറഞ്ഞു, ആരതി ഒഴിയുന്ന സമയത്ത് ഭഗവാന്റെ കണ്ണിന്റെ അടുത്തേക്ക് ഒന്ന് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഇയാളെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങൊന്ന് കണ്ണൊന്ന് തുറന്ന് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് രാമാനുജാചാര്യര് ദീപാരാധനയുടെ സമയത്ത് ഇയാളെ വിളിച്ചുകൊണ്ട് പോയി. എന്നിട്ട് ഭഗവാന്റെ അടുത്ത് സ്വയം അടുത്ത് തന്നെ നിർത്തി. എന്നിട്ട് പറഞ്ഞു, നോക്കൂ എന്ന് പറഞ്ഞു. പൂജാരി ഇങ്ങനെ ദീപാരാധന കാണിച്ച് ഭഗവാന്റെ കണ്ണിന്റെ അടുത്ത് കൊണ്ടുവന്നപ്പോഴേക്കും ഭഗവാൻ കണ്ണ് തുറന്നൊന്ന് നോക്കി. ഇയാള് ആ ബ്യൂട്ടി, ആ കണ്ണിന്റെ ബ്യൂട്ടി കണ്ടിട്ട് അവിടെ തന്നെ ബോധം കെട്ട് വീണു. അത്രത്തോളം ബ്യൂട്ടിയാണ്. നമ്മൾ ഭഗവാനെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഫെയിന്റ് ആകും. രാധാറാണിയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു പോകുന്ന പറയുന്നത്. അത്രത്തോളം ബ്യൂട്ടിയാണ് രണ്ടാൾക്കും. അപ്പം ആ ഇത് കണ്ടിട്ട് അയാള് ബോധം കെട്ട് വീണു. അതിനുശേഷം രാമാനുജാചാര്യയുടെ ഉത്തമ ശിഷ്യനായിട്ട് മാറി. എന്നിട്ട് ധാരാളം വ്യാഖ്യാനങ്ങളൊക്കെ എഴുതി വളരെ നല്ലൊരു മനുഷ്യനായിട്ട് മാറി. ആ പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കുകയും ചെയ്തു. ഇതാണ് കമല പത്രാക്ഷ എന്ന് വിളിച്ചിരിക്കുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആണ്. ഭഗവാന്റെ ഓരോ അംഗങ്ങൾക്കും അത്രയും ബ്യൂട്ടിയാണ്. എന്നാൽ പോലും ഭഗവാന്റെ കണ്ണുകൾക്ക് ഒരു സവിശേഷ ബ്യൂട്ടിയാണ്. ശ്രീ ഭഗവാന് വാച പശ്യമേ പാർത്ഥരൂപാണി, പശ്യമേ നോക്കിക്കോളൂ പാർത്ഥ, പൃഥയുടെ പുത്ര, രൂപാണി ശതശോധ സഹസ്ര, ആയിരം നൂറ് ടൈപ്പ് രൂപത്തിലുള്ള എന്റെ രൂപങ്ങൾ നോക്കിക്കോളൂ. നാനാവിധാനി പലതരത്തിലുള്ളതാണ്. ദിവ്യാനി ദിവ്യങ്ങളാണ്. നാനാവർണാകൃതി പല കളേഴ്സിലുള്ളതാണ്. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ ആയിരം ദിവ്യ രൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. ഭഗവാനെ നോക്കാൻ എങ്ങനെയാണ് അർജുനന് ദിവ്യ ദൃഷ്ടിയില്ല. അതുകൊണ്ട് തന്നെ ഭഗവാനെ നോർമൽ ആയിട്ടുള്ള രൂപത്തിൽ കാണാൻ അർജുനന് അതിനായിട്ടുള്ള കഴിവ് അർജുനനുണ്ട്. പക്ഷെ ഇങ്ങനെ വിശ്വരൂപം കാണണം എന്നുണ്ടെങ്കിൽ ഭഗവാൻ തന്നെ ദിവ്യ ദൃഷ്ടി കൊടുക്കണം. തുമാം ശക്യത്തെ ദൃഷ്ടം, എന്നെ ഈ വിശ്വരൂപം നിനക്ക് കാണാൻ സാധിക്കില്ല. അനേനൈവ സ്വചക്ഷുഷ, സ്വന്തം ചക്ഷുസ് കൊണ്ട് ദൃഷ്ടി കൊണ്ട് നിനക്ക് എന്നെ കാണാൻ സാധിക്കില്ല അർജുന. ദിവ്യം ദദാമി തേ ചക്ഷു, അതുകൊണ്ട് തന്നെ ഞാൻ ദിവ്യ ദൃഷ്ടി, ദിവ്യം ദദാമി ഞാൻ നൽകുന്നു, തേ ചക്ഷു ദിവ്യ ചക്ഷുസ് ഞാൻ നൽകുന്നു. പശ്യമേ യോഗമൈശ്വര്യം, എന്റെ യോഗം ഐശ്വര്യപൂർണമായിട്ടുള്ള യോഗം എന്റെ ഈ വിശ്വരൂപം കാണാനായിട്ട് പശ്യമേ നീ നോക്കിക്കോളൂ. എന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല. നമ്മള് 3D ഫിലിംസിലൊക്കെ പോകുമ്പോഴേക്കും അവരൊരു കണ്ണാടി തരും. അതല്ലെങ്കിൽ അത് വെച്ചില്ലെങ്കിൽ നമ്മൾക്കത് കാണാൻ സാധിക്കില്ല. അതുപോലെയാണ് ഭഗവാനെ കാണാനായിട്ട് ഭഗവാൻ ദിവ്യ ദൃഷ്ടി കൊടുക്കുകയാണ്. ദിവ്യം ദദാമി തേ ചക്ഷു. നമ്മളുടെ ഈ സെൻസസ് എന്ന് പറയുന്നത് ഡിഫക്റ്റീവ് ആണ്. നമ്മൾക്ക് ദൂരെയുള്ളത് കാണാൻ പറ്റില്ല, ചെറുത് കാണാൻ പറ്റില്ല, തീരെ അടുത്തുള്ളത് കാണാൻ പറ്റില്ല. അതുപോലെ തന്നെയാ ചെവിയും. എന്ത് തന്നെയാണെങ്കിലും നമ്മൾക്ക് ഒരു ഇതിനേക്കാളും അപ്പുറത്തേക്കുള്ളത് നമ്മൾക്ക് കേൾക്കാനോ ഇതൊന്നും എൻജോയ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെയാ മൈക്രോസ്കോപ്പും ടെലസ്കോപ്പും ഒക്കെ നമ്മളെ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഇത് ദിവ്യ ദൃഷ്ടി കൊടുത്തിരിക്കുന്നു. ഈ ദിവ്യ ദൃഷ്ടി തന്നെയാണ് വ്യാസ മഹർഷി സഞ്ജയന് കൊടുത്തിരിക്കുന്നത്. റൂമിലിരുന്നു കൊണ്ട് സഞ്ജയന് കാണുന്നുമുണ്ട്, ധൃതരാഷ്ട്രത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് റണ്ണിങ് കമന്ററി ആയിട്ട്. നമ്മൾക്ക് ഡിഫക്റ്റീവ് സെൻസസ് ആണ്. എന്തുകൊണ്ടാണ്? കണ്ണാടിയുടെ മുൻപിൽ നമ്മളൊരു ആപ്പിള് വെച്ചിരിക്കുന്നത്. ആ ആപ്പിളിന്റെ ബാക്ക് സൈഡ് നമ്മളെ കൊണ്ട് കാണാൻ സാധിക്കുമോ? അത് ചീത്തയായതാണോ നല്ലതാണോ കടിച്ചതാണോ നമ്മൾക്ക് അറിയില്ല. അത് അത്രയും ഡിഫക്റ്റീവ് ആണ്. നമ്മൾക്ക് മുമ്പിലുള്ളത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഈ പിക്ചർ അനങ്ങുന്നുണ്ട് എന്ന് നമ്മൾക്ക് തോന്നുന്നു, പക്ഷെ അത് അനങ്ങാണ്ടിരിക്കുകയാണ്. അതൊക്കെയാണ് നമ്മുടെ ഡിഫക്ട്സ് എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ബാക്ക് സൈഡ് ഒന്നും നമ്മളെ കൊണ്ട് കാണാൻ സാധിക്കില്ല. പക്ഷേ ദിവ്യ ദൃഷ്ടി കൊണ്ട് അർജുനൻ ബാക്ക് വരെ കാണുന്നുണ്ട്. ബാക്ക് മാത്രമല്ല 6D ആണ്, 6 ഡയമെൻഷനിലാണ്. അർജുനന് ജസ്റ്റ് സ്മെല്ല് കൂടി ചെയ്യാം ഭഗവാന്റെ ആ ദിവ്യമായിട്ടുള്ള സുഗന്ധം എന്ന് പറയുന്നത് കൂടി അർജുനൻ ഇതില് പറയുന്നുണ്ട്. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം. എന്തിനാണ് ഭഗവാന്റെ വിശ്വരൂപ ദർശനം കാണിച്ചു കൊടുത്തിരിക്കുന്നത്? അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ ഭഗവാനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വരൂപ ദർശനം കാണിക്കാൻ സാധിക്കും. ഈവൻ ബ്രഹ്മാവിനോ ശിവനോ പോലും വിശ്വരൂപം കാണിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കലിയുഗമാണ് വരുന്നത്. ആൾക്കാർക്കൊക്കെ വിശ്വരൂപ ദർശനം എന്ന് പറയുന്നത് കണ്ടാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ? ആ ഒരു വിശ്വാസം ഉണ്ടാവുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് കാണിച്ചു കൊടുത്തത്. ഇനി ഭഗവാൻ വിശ്വരൂപം കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. ധാരാളം വായുകളും ഇങ്ങനെ കണ്ണുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ധാരാളം.
ആയിരം എന്ന് പറയുന്നത് അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ധാരാളം ആയുധങ്ങളുണ്ട് ഭഗവാന്റെ അടുത്ത്. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ധാരാളം മാലകളുണ്ട്, വനമാലകളുണ്ട്, നല്ല നല്ല വസ്ത്രങ്ങളുണ്ട്. പീതാംബരം മാത്രമല്ല പല പല കളറിലെ ഡ്രസ്സുകളുണ്ട്. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിട്ടുണ്ടായിരുന്നു. ഇതാണ് 6th ഡയമെൻഷൻ എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. മാത്രമല്ല നമുക്ക് ബാക്ക് സൈഡ് കൂടി കാണാം. അത്ഭുതാവഹവും തേജോമയവും അമേയം ശ്രേഷ്ഠം സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. സർവവ്യാപ്തം, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. ധാരാളം കൈകളും കാലുകളും വായ്കളും ഉദരങ്ങളും എല്ലാവിധ ആയുധങ്ങളും ധാരാളം മാലകളും എല്ലാമായിട്ടുള്ള ആ വിചിത്ര രൂപം. ശരിക്കും പറഞ്ഞാൽ ഈ രൂപത്തെ നമ്മൾ നോർമലായിട്ട് നമ്മൾ ജപിക്കാനൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മളെ വിശ്വരൂപത്തെ ധ്യാനിക്കരുത്. നമ്മൾ നോർമലായിട്ടുള്ള ശ്യാമസുന്ദര രൂപം, ശാന്തമായിട്ടുള്ള രൂപത്തിൽ വേണം നമ്മൾ ഭഗവാനെ ധ്യാനിക്കാൻ. ഇതൊരു ടെമ്പററി അവസ്ഥയാണ്. ഭഗവാൻ ജസ്റ്റ് അർജുനന് വേണ്ടിയിട്ട്, ജസ്റ്റ് ഒരു റീസണ് വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നോർമലായിട്ടുള്ള ശ്യാമസുന്ദര രൂപത്തെ വേണം നമ്മൾ ധ്യാനിക്കാൻ. ആയിരം സൂര്യന്മാർ ഒരുമിച്ച് ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. ഭഗവാന്റെ ആ പ്രഭാപൂരം നമ്മൾക്ക് ജസ്റ്റ് ഒരു 10 മണിയായി കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് ആകാശത്തേക്ക് നോക്കാൻ പറ്റില്ല. ഈവൻ നമ്മൾ രാവിലെ 8 മണിക്ക് തന്നെ നമ്മൾ സൂര്യനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കണ്ണ് മങ്ങിപ്പോകും. അതുപോലെ തന്നെ എന്നാൽ ആയിരം സൂര്യന്മാരാണ് ഒരേ സമയം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് ദിവ്യ ദൃഷ്ടി കൊടുത്തിരിക്കുന്നത്. നമ്മളെ കൊണ്ട് നോർമൽ ആയിട്ടുള്ള ഒരു മനുഷ്യന് അത് കാണാനുള്ള ആ ഒരു കഴിവില്ല. അർജുനൻ അപ്പൊ എന്താ കണ്ടത്? പശ്യാമി ദേവാംസ്തവ ദേവദേഹേ, പശ്യാമി ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു ഭഗവാനെ, ദേവാംസ്തവ ദേവദേഹേ ഭഗവാനെ അങ്ങയുടെ ശരീരത്തിൽ, തവ ദേവദേഹേ സർവാംസ്തദാഭൂത വിശേഷ സംഘാൻ എല്ലാവിധ ഭൂതങ്ങളും ജീവജാലങ്ങളെയും വിശേഷ സംഘാൻ എല്ലാവരെയും കൂട്ടമായിട്ട് ഞാൻ കാണുന്നു. ബ്രഹ്മാണമീശം കമലാസനസ്ഥം, ബ്രഹ്മാവ് കമലത്തിലിരിക്കുന്ന ഭഗവാന്റെ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിലിരിക്കുന്ന കമലത്തിലിരിക്കുന്ന ബ്രഹ്മാവിനെ ഞാൻ കാണുന്നു. ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ, ശിവനെയും ഋഷിമാരെയും സർവാനു ഉരഗാംശ്ച ദിവ്യാൻ, ദിവ്യങ്ങളായിട്ടുള്ള ഉരകങ്ങളെയും ദിവ്യ സർപ്പഗണങ്ങളെയും ഞാൻ കാണുന്നു. അർജുനൻ പറഞ്ഞു, കൃഷ്ണ അവിടുത്തെ ശരീരങ്ങളിൽ സകല ദേവന്മാരെയും മറ്റ് സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ തന്നെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. ശ്ലോകം വായിക്കുമ്പോ തന്നെ ഇപ്പം ഏകദേശം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? പശ്യാമി ദേവാം തവ ദേവദേഹേ, പശ്യാമി എന്ന് പറഞ്ഞാൽ കാണൂ, ഞാൻ കാണുന്നു ഭഗവാനെ അങ്ങയുടെ ദേഹത്തിൽ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ സർവഭൂത ഗണങ്ങളെയും ജീവജാലങ്ങളെയും കൂട്ടമായിട്ട് ബ്രഹ്മാണമീശം കമലാസനസ്ഥം, ബ്രഹ്മാവിനെയും കാണുന്നു, കമലത്തിലിരിക്കുന്ന ഋഷിമാരെയും സർവാനു ശിവനെയും അതുപോലെ എല്ലാ ദേവന്മാരെയും ഉരകാംശ ദിവ്യങ്ങളായിട്ടുള്ള ഉരകങ്ങളെയും കാണുന്നു. അതുപോലെ തന്നെ ശ്ലോകങ്ങളൊക്കെ ഇങ്ങനെ വായിച്ചു നോക്കുക. മീനിങ് വായിക്കുമ്പോൾ നമ്മൾക്ക് ഏകദേശം മനസ്സിലായിട്ട് വരും. തൻതാനെ തന്നെ ഭഗവാൻ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾക്ക് തെളിഞ്ഞ് വരും ആ ഒരു എന്തുണ്ടാവുക, സമർപ്പണം ഉണ്ടാവുക ഭഗവാനോട്. അല്ലയോ ജഗന്നാഥ, യൂണിവേഴ്സ് മുഴുവനും ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്ന ഭഗവാനെ, വിശ്വരൂപ അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. കൈകളും കാലുകളും ഉദരങ്ങളും ഇവയ്ക്ക് അവസാനമില്ല. ഇത് അർജുനൻ നോക്കുമ്പോഴെന്താ, ഇതെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, തീരുന്നില്ല, ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല, സ്റ്റാർട്ടിങ്ങോ ഒന്നും കാണുന്നില്ല. കംപ്ലീറ്റ് ആയിട്ട് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുകയാണ് ഭഗവാന്റെ ആ രൂപം എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളൊക്കെ പണ്ട് ചെറിയൊരു കോയിൻ അമ്മ തരും, ബർത്ത്ഡേ ഒക്കെ ആകുമ്പോഴേക്കും അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുന്ന സമയത്ത് കൊണ്ടുപോയി കാണിക്ക ഇടൂ എന്ന് പറയും. അപ്പൊ ഞങ്ങൾ ചോദിക്കും, കൂടുതൽ കോയിൻസ് ഇല്ലേ എന്ന് ചോദിക്കും, ധാരാളം കൊണ്ടിടുന്ന ആ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അമ്മ പറയും, നമുക്ക് ഇപ്പൊ ഇത്രയുള്ള കഴിവല്ലേ ഉള്ളൂ, ഭഗവാന് 1000 കൈകളാണ്. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ്. പുരുഷ സൂക്തം വർണ്ണിക്കുന്നത് തന്നെ ഭഗവാന്റെ രൂപമാണ്. നമ്മളെ സ്ത്രീകളെ പുരുഷ സൂക്തം ചൊല്ലിക്കൂടാ. ഞാൻ ജസ്റ്റ് ഫസ്റ്റ് ലൈൻ മാത്രമേ പറഞ്ഞുള്ളൂ. അതിന് വേദവിധികളൊക്കെ ഉണ്ട്. പൂണൂലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ പുരുഷ സൂക്തം പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ചൊല്ലാൻ പാടുള്ളൂ. ഗായത്രി മന്ത്രവും
അതൊക്കെ പൂണൂലിട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൻ്റെതായിട്ടുള്ള അതിന് കുറച്ച് ചടങ്ങുകളുണ്ട്. അത് കഴിഞ്ഞാൽ മാത്രമേ അത് ചൊല്ലാൻ പാടുള്ളൂ. ജസ്റ്റ് നമ്മൾ ഗായത്രി മന്ത്രമോ ഒന്നും നമ്മളെ വീട്ടിലെ സ്ത്രീകൾ ചൊല്ലുന്ന ഗായത്രി മന്ത്രമൊക്കെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ വെച്ചുകൂടാ വീട്ടില്. നമ്മൾക്കത് നിഷിദ്ധമാണ്, അപരാധമായിട്ട് ഭവിക്കും. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ അമ്മ പറയും, നമ്മൾക്ക് ഒരു കൈയല്ലേ ഉള്ളൂ, ഒരു കൈ കൊണ്ട് ഒരു കോയിൻ ഇട്ട് കഴിഞ്ഞാൽ ഭഗവാൻ 1000 കൈകളാണ്. അപ്പോ ഭഗവാൻ നമ്മൾക്ക് യഥാമാം പ്രപദ്യന്റെ തംസ്തൈവ ഭജാമ്യഹം, നമ്മൾ എങ്ങനെയാണോ അങ്ങോട്ട് സറണ്ടർ ചെയ്യുന്നത് അതനുസരിച്ച് ഭഗവാൻ നമ്മൾക്ക് തന്നുകൊണ്ടിരിക്കും. അപ്പൊ ഭഗവാൻ നമ്മളൊരു കോയിൻ ഇട്ട് കഴിഞ്ഞാൽ ഭഗവാൻ 1000 കൈകൾ കൊണ്ട് തിരിച്ചു തരുമ്പോ അതൊന്ന് ആലോചിച്ച് നോക്കൂ എന്ന് അമ്മ പറയും. അപ്പൊ നമ്മൾക്ക് ആ സമയത്ത് കൂടുതൽ കൊണ്ടിടാം എന്ന് പറയുമായിരുന്നു. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും, ആളിക്കത്തുന്ന അഗ്നിയുടെ പോലെ പ്രകാശമാണ് മധ്യാഹ്ന സൂര്യന്റെ ഉച്ച സമയത്തെ അത്രത്തോളം പ്രകാശം ഓവറാണ്. എന്നിട്ട് കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ രൂപം. കണ്ണങ്ങോട്ട് മഞ്ഞളിച്ചു പോകാൻ തുടങ്ങി ഈ അർജുനന്. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. ധാരാളം ആയുധങ്ങളുണ്ട്, എല്ലാം വെച്ചിട്ടുള്ള ഈ ആയുധങ്ങളൊക്കെ പിടിച്ചിട്ടുള്ള ഈ രൂപത്തെ ഞാൻ കാണുന്നു ആ ഭഗവാനെ എന്ന് അർജുനൻ പേടിച്ചാണ് പറയുന്നത്. ധൃതരാഷ്ട്ര പുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന ദൃഷ്ടമിച്ഛാമിതേ രൂപം, നിനക്ക് ഇഷ്ടമുള്ള രൂപമാണ് അർജുന ഞാൻ കാണിക്കുന്നത്. എന്താണ് അർജുനന് ഇഷ്ടം? കൗരവരൊക്കെ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ കൗരവരുടെ മരണം എന്ന് പറയുന്നതാണ് അർജുനൻ ഇപ്പൊ ഈ സമയത്ത് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരെല്ലാവരും അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ചിലവരെയൊക്കെ ഭഗവാന്റെ പല്ലിന്റെ ഇടയിൽ കിടന്ന് ചൂർന്നിട്ടൈരുത്തമാകെ പൊടിയാവുകയാണ്. ആ ദംഷ്ട്രകൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. വളരെ ഭീകരമായിട്ടുള്ള രൂപമാണ് വിശ്വരൂപം എന്ന് പറയുന്നത്. ഭഗവാൻ വളരെ ഉഗ്ര രൂപത്തിലാണ് ഇത് കാണിച്ചു കൊടുക്കുന്നത് അർജുനനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. നീ അല്ല ഇതൊക്കെ ചെയ്യുന്നത്, ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. നീ എന്റെ കയ്യിലെ ജസ്റ്റ് ഒരു ഉപകരണം മാത്രമാണ്. ദേവാദിദേവ, ഉഗ്രമൂർത്തി എന്ന് തന്നെയാ വിളിക്കുന്നത്. അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഭഗവാനാണ് എന്ന് മനസ്സിലായെങ്കിൽ കൂടി ഈ രൂപം കണ്ടപ്പോഴേക്കും അർജുനന് ഇതെന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. എന്നിൽ കനിയണമേ, ബിവിൽഡേർഡ് ആയിട്ട് കഴിഞ്ഞു. ആ ഒരു മഞ്ഞളിച്ചു കഴിഞ്ഞു കണ്ണൊക്കെ. ആദി പുരുഷനായ അങ്ങ് എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. ഇത്രയും വലിയ രൂപമെടുത്തതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് അർജുനന് മനസ്സിലാകുന്നില്ല. ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഭഗവാൻ കാലമാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, 24 മണിക്കൂറിന്റെ ഒരു ദിവസത്തിൽ നമ്മളുടെ കയ്യിലെന്ന് വിചാരിക്കുക. നമ്മൾ ഇന്ന് മരിച്ചു പോകുന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിൽ 24 മണിക്കൂറുണ്ട്. ആ 24 മണിക്കൂറിൽ 24 മിനിറ്റ് നമ്മൾ ഭഗവത് സേവനത്തിന് അല്ലെങ്കിൽ ജപിക്കാനായിട്ട് എടുത്തു കഴിഞ്ഞാൽ ആ 24 മിനിറ്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് 24 മണിക്കൂറിനോടുകൂടി പ്ലസ് ചെയ്ത് കിട്ടും എന്നാ പറയുന്നത്. നമ്മൾ ചെയ്യാൻ ബാക്കിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളെ കൊണ്ട് ധാരാളം നന്നായിട്ട് നമ്മൾക്കത് ഡേ എന്ന് പറയുന്നത് ശരിക്കും ഓർഗനൈസ് ചെയ്യാൻ സാധിക്കും. അതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാന് ഇന്ന് നാളെയാക്കാനും അതുപോലെ നമ്മളുടെ തലേവര എന്ന് പറയുന്നത് കാലം ചീത്ത കാലമാണ് നല്ല കാലമാണ് എന്നൊക്കെ നമ്മൾ പറയുന്നത് മാറ്റാനായിട്ട് ജസ്റ്റ് സെക്കൻഡ്സ്, മില്ലി സെക്കൻഡ്സ് മതി ഭഗവാനെ കൊണ്ട്. ഞാനാണ് കാലം എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഭഗവാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു എന്തിനാ വന്നിരിക്കുന്നത് എന്ന്. ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളെല്ലാവരും കൊല്ലപ്പെടും. ഈവൻ പാഞ്ചാലിയുടെ കുട്ടികളും സുഭദ്രയുടെ മകൻ കൂടിയായ ഇതില് പോയി. ആകെ 5 പാണ്ഡവരും പിന്നെ ധൃതരാഷ്ട്ര പുത്രന്മാരിൽ ഒരാളായിട്ടുള്ള ദാസിപുത്രനായിട്ട് യുയുത്സുവും മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. വിതുരര് ഈ യുദ്ധത്തില് പങ്കെടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ വിതുരരും രക്ഷപ്പെട്ടു, ബാക്കിയുള്ളവരെല്ലാവരും മരിച്ചുപോയി. അതിനാൽ എഴുന്നേൽക്കൂ. ഇപ്പം ഉത്തിഷ്ഠ അർജുനനോട് എഴുന്നേൽക്കാൻ പറയാണ് ഭഗവാൻ. പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ. ഈ യുദ്ധം തോൽക്കില്ല, ജയിക്കുകയുള്ളൂ. അപ്പൊ നിനക്ക് യശസ്സു തന്നെയാണ് കിട്ടുക. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഓപ്പണായിട്ട് ഭഗവാൻ ഫ്യൂച്ചർ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ അവരെ മുൻപ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരായുധമാകുന്നതേ ഉള്ളൂ. സവ്യസാചിൻ നിമിത്ത മാത്രം ഭവസവ്യസാചിൻ, നീ എന്റെ കയ്യിലെ ഒരു ഉപകരണം മാത്രമാണ്. സവ്യസാചിൻ എന്ന് പറഞ്ഞാൽ അമ്പയും
അമ്പെയ്യാൻ വിദഗ്ധൻ എന്നാണ് അർത്ഥം. ഇടത് കൈകൊണ്ടും അമ്പെയ്യാനുള്ള വൈദഗ്ധ്യമുള്ളവൻ എന്നാണ് സവ്യസാചിൻ എന്നതിന്റെ അർത്ഥം. സവ്യസാചിൻ എന്ന് വിളിക്കുന്നത് എന്തിനാ? മോട്ടിവേറ്റ് ചെയ്യാണ് അർജുനനെ യുദ്ധം ചെയ്യാനായിട്ട്. നിന്നെ കൊണ്ട് നന്നായിട്ട് അമ്പെയ്യാൻ സാധിക്കും അർജുന, നീ എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ, എന്നിട്ട് ജയിക്കൂ, എന്നിട്ട് യശസ്സു നേടൂ. അങ്ങയുടെ ഇനിയിപ്പം ഇത്രയും കഴിഞ്ഞപ്പോഴേക്കും പേടിയായിട്ട് അർജുനൻ ഭഗവാന്റെ കാൽക്കൽ നമസ്കരിച്ചു. എന്നിട്ട് കാൽക്കലിരുന്ന് നമസ്കരിച്ചുകൊണ്ട് പറയാണ്, അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ ഹേ യാദവ ചങ്ങാതി, ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി, ഇതെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലിരിക്കുമ്പോഴും വിനോദിക്കുകയും ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. ഏത് സമയവും കൃഷ്ണൻ ചിലപ്പോൾ പാണ്ഡവരുടെ കൂടെയായിരിക്കും, വനത്തിലാണെങ്കിൽ കൂടി കൃഷ്ണൻ അവരുടെ കൂടെ ഉണ്ടാകും. അതല്ലെങ്കിലോ അർജുനൻ ദ്വാരകയിൽ ഉണ്ടാകും. ഏതു നേരവും ഉദ്ധവനാണെങ്കിലോ ഭഗവാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് എന്തും കൊണ്ട് റെഡി ആയിട്ടുണ്ടാകും ഉദ്ധവൻ. ഭഗവാന്റെ ഇതുപോലെ തന്നെ കസിനാണ്, അർജുനനെ പോലെ തന്നെ സ്വന്തം ശിഷ്യനുമാണ്, ബൃഹസ്പതിയുടെ ശിഷ്യനാണ്. അപ്പം ഉദ്ധവരാണ് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുക. റൂമിലല്ല ഇവരൊക്കെ ഉറങ്ങുക. ഇവരൊക്കെ ഉറങ്ങുക എവിടെയാന്ന് വെച്ചാല് അരയാൽ തറകളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട് കൊട്ടാരത്തിന് മുൻപില്. ആ അരയാൽ തറയിലൊക്കെ പോയിട്ടിരുന്നിട്ടാണ് ഇവര് സംസാരിക്കുക, ഇതുപോലെ എൻജോയ് ചെയ്യുക. എന്നിട്ട് രാത്രി ഉറക്കം വരുന്ന സമയത്ത് അവിടെ തന്നെ കിടന്നുറങ്ങും. ദ്വാരക എന്ന് പറയുമ്പോൾ അപ്പുറത്ത് തന്നെ സമുദ്രമാണ്, അതിൻ്റെതായിട്ടുള്ള കാറ്റ് വീശും. അതുപോലെ ആ ഒരു അറ്റ്മോസ്ഫിയറിലാണ് അവരങ്ങനെ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. അരയാൽ തറയില് മുറുക്കാൻ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉദ്ധവരിങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കും. ഭക്ഷണവും എല്ലാം അവിടെ തന്നെ ഇരുന്നിട്ട് അവര് കഴിക്കുക. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ തമ്മിൽ ഇങ്ങനെ കളിയാക്കും. നീയാണ് വലിയ ബുദ്ധിമാൻ, നീയല്ലേ, അങ്ങനെ പറഞ്ഞുകൊണ്ട് അവര് കളിയാക്കും. അതുകൊണ്ട് അർജുനന് പേടിയായത്, എന്തെല്ലാം പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടാകും എന്നോർത്തിട്ട് പേടിയായി. ഇപ്പൊ കൃഷ്ണന് ദയ തോന്നി, ഭഗവാന് ദയ തോന്നി അർജുനനോട്. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാകുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. ഭഗവാൻ എന്ത് ചെയ്തു? സ്വന്തം ശരീരം എന്റെ ഭക്തനായ നീ സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ ആഗ്രഹിക്കുന്ന രൂപം കാണാം. 2 കൈകളുള്ള കൃഷ്ണനിൽ നിന്നാണ് വിശ്വരൂപം എന്ന് പറയുന്ന വലിയൊരു ഉഗ്രരൂപം ഭഗവാൻ കാണിച്ചു കൊടുത്തത്. അതിനുശേഷം ഭഗവാൻ എന്താ ചെയ്യുന്നത്? നീ ആഗ്രഹിക്കുന്ന രൂപം കാണിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം ഭഗവാൻ എന്ത് ചെയ്തു? 4 കൈകളുള്ള രൂപമാണ് കാണിക്കുന്നത്. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. ഈ ചതുർഭുജ രൂപം എന്ന് പറയുന്നത് എന്താണ്? മഹാവിഷ്ണു സ്വരൂപമാണ്. അതുകൊണ്ടാ പറയുന്നത് നമ്മള് മഹാവിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു, ഇത് 3 ഭഗവാന്റെ കൃഷ്ണന്റെ അവതരണമാണ് എന്ന് പറയുന്നത്. നമ്മളുടെ പ്രഭുപാദർ എഴുതിയ ഭഗവത്ഗീത ആസിറ്റീസില് 420th പേജിൽ ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് പ്രഭുപാദർ എഴുതി തന്നിട്ടുണ്ട്. ഒരു മാതാജി ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണത് ശരിയാവുക? മഹാവിഷ്ണു അല്ലേ ആദ്യം എന്ന് നമ്മൾ വിചാരിക്കുന്നില്ലേ എന്ന് പറഞ്ഞു. നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് എന്താണ്? മഹാവിഷ്ണുവിൽ നിന്നാണ് അവതാരങ്ങൾ ഉണ്ടായിരിക്കുന്നത്, ദശാവതാരങ്ങൾ. ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ദശാവതാരം എന്ന് പറയുന്നതല്ല നമ്മളുടേത്. 24 തരം അവതാരങ്ങളാണ്. അതിൽ മെയിൻ ആയിട്ടുള്ള ദശാവതാരം, മെയിൻ ആയിട്ടുള്ള ഏകദേശം കംപ്ലീറ്റ് എന്ന് തോന്നുന്ന 10 എടുത്തിട്ടാണ് ജയദേവ കവികൾ ആ ദശാവതാര സ്തോത്രം എഴുതിയത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വിചാരിക്കുന്നത് എന്ത്? മഹാവിഷ്ണുവിൽ നിന്നാണ് കൃഷ്ണൻ എന്ന അവതാരം ഉണ്ടായിരിക്കുന്നത് എന്ന്. ശരിക്കും എന്താണ്? ഗോലോകധാമത്തിലെ കൃഷ്ണനും രാധാറാണിയുമായിട്ട് അവിടെ ഇരിക്കുന്നു. അവിടെ നിന്ന് ഭഗവാൻ ഒഫീഷ്യൽ ഫോം ആണ് ഭഗവാന്റെ എന്തിനു വേണ്ടിയിട്ട്? ഓരോ ഡ്യൂട്ടീസ് ചെയ്യാനായിട്ട്. ഗർഭോദകശായി വിഷ്ണു ഈ മെറ്റീരിയൽ വേൾഡിന്റെ അധിപതിയാണ്. അതിൽ നിന്ന് നമ്മളുടെ ഹോൾ മെറ്റീരിയൽ വേൾഡ് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ പഠിച്ചതാണ്. ക്ഷീരോദകശായി വിഷ്ണു എന്തിനാ ഉണ്ടായിരിക്കുന്നത്? നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലെ പരമാത്മാവായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണോദകശായി വിഷ്ണു ഓരോ ബ്രഹ്മാണ്ടങ്ങളും സൃഷ്ടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെയാണ് 3 തരം മഹാവിഷ്ണു രൂപങ്ങൾ ഭഗവാനിൽ നിന്ന്, കൃഷ്ണനിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാ നമ്മൾക്കത് മനസ്സിലായത്? ഞാൻ സ്റ്റോറി പറഞ്ഞതാണ്. ഭൂമി ദേവി വന്ന് കംപ്ലൈന്റ് പറഞ്ഞ സമയത്ത് ബ്രഹ്മാവിനോട് എല്ലാ അവതാരങ്ങളെയും, എല്ലാ ദേവന്മാരെയും ഋഷിമാരെയും എല്ലാം കൂട്ടിയിട്ട് വിരജ
നദിയിലൂടെ കപ്പൽ മാർഗം ഇങ്ങനെ മുകളിലേക്ക് പോയി ഗോലോകത്തേക്ക് എല്ലാ അവതാരങ്ങളെയും കൂട്ടി ബലരാമനും സംകൃഷ്ണമൂർത്തിയും വാമനാവതാരവും നരസിംഹസ്വാമിയും എല്ലാം കൂടി ഇങ്ങനെ പോകുന്ന സമയത്ത് ജലമാർഗത്തിലൂടെ കപ്പലിലൂടെയാ പോയിരിക്കുന്നത്. അവിടെ ചെന്നപ്പോ കൃഷ്ണനെ കണ്ടു. അവര് കൃഷ്ണനോട് പറഞ്ഞു, ഇങ്ങനെ ഗോരൂപിണിയായിട്ടുള്ള ഭൂമി ദേവിക്ക് കഷ്ടപ്പാടാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ വന്ന് അവതരിക്കാം എന്ന് പറഞ്ഞ സമയത്ത് എല്ലാ അവതാരങ്ങളും ബാക്കിയുള്ള മഹാവിഷ്ണു രൂപങ്ങളും എല്ലാം പോയിട്ട് ഭഗവാനിൽ ഫുള്ളായിട്ട് ഭഗവാനിൽ ചേർന്നു. അത് കണ്ടിട്ടാണ് ബ്രഹ്മാവിന് മനസ്സിലായത് കൃഷ്ണനാണ് ആദ്യം ഉണ്ടായത് എന്നുള്ളത്. ഇപ്പം ആ ഒരു ഡൗട്ട് ചോദിച്ചത് കൊണ്ടാണ് ഈ സിറ്റുവേഷനിൽ ഞാനത് പറഞ്ഞത്. ഇപ്പൊ ഭഗവാൻ എന്താ കാണിച്ചു കൊടുത്തത്? മഹാവിഷ്ണു രൂപമാണ്. പിന്നെ 4 കൈകളോട് കൂടിയ മഹാവിഷ്ണു രൂപം. നമ്മൾ എന്താണ് ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത്? നമ്മളുടെ ഉള്ളില് പരമാത്മാവായിട്ടിരിക്കുന്നത് ഈ രൂപത്തിലാണ്. അപ്പം വനമാലി ഗതി ശാന്തി ശക്തി ചക്രീശനന്ദി ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോ വിരക്ഷതോ. ശ്രീമന്നാരായണനായിട്ടുള്ള വാസുദേവൻ എല്ലാ ആയുധങ്ങളോടും കൂടി നമ്മളെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാവിനെ പ്രാർത്ഥിക്കാനായിട്ട്. ഓക്കെ, ഡൗട്ട് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു മാതാജിയുടെ. പിന്നീട് ഭീതനായിരുന്ന അർജുനൻ അതിനുശേഷം 2 കൈകളോട് കൂടിയ രൂപം കാണിച്ചു കൊടുത്തു. 2 കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പം ആദ്യം ഭഗവാൻ 2 കൈകളോട് കൂടിയ കൃഷ്ണ രൂപത്തിൽ നിന്നും എന്ത് കാണിച്ചു കൊടുത്തു? ഉഗ്രമായിട്ടുള്ള വിശ്വരൂപ ദർശനം കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഭഗവാൻ 2 കൈകളോട് കൂടിയ സാധാരണ ഭഗവാൻ എപ്പോഴും കൃഷ്ണനായിട്ട് അർജുനന്റെ കൂടെ നടക്കുന്ന രൂപം കാണിച്ചു കൊടുത്തു. അർജുനന് അതാണ് കാണാൻ ഏറ്റവും ഇഷ്ടം, കൃഷ്ണനായിട്ട് കാണാൻ. ഭഗവാൻ എല്ലാവരോടും ഭയങ്കര വാത്സല്യാണ്, എല്ലാവരോടും ശത്രുക്കളോട് പോലും വാത്സല്യം കാണിച്ചുകൊണ്ട് മുക്തി കൊടുക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മള് 5 തരം മുക്തിയാണ്. 5 തരം മുക്തിയും 2 തരത്തിലാണ് നമ്മളെ ബാധിക്കുക. എങ്ങനെയാണ്? ഒന്ന് ക്രമമുക്തി എന്ന് പറയും, രണ്ടാമത്തേത് സദ്യോമുക്തി എന്ന് പറയും. ക്രമമുക്തി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഏതെങ്കിലും ആനിമൽ ആയിട്ടൊക്കെ ജനിക്കും, അതിനുശേഷം പിന്നെ പുല്ലായിട്ട് പോകും, അതിനുശേഷം വേറെ ക്രൂരമൃഗങ്ങളാകും, പിന്നെ മനുഷ്യനാകും, മനുഷ്യരിൽ തന്നെ നീചനാകും. അതുപോലെ തന്നെ പിന്നെയും പിന്നെയും ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അനുസരിച്ച് നമ്മൾക്ക് ഓരോരോ ശരീരം 84 lakh സ്പീഷീസിലും നമ്മൾ പോകും. അതിനുശേഷം നമ്മൾക്ക് എപ്പോഴെങ്കിലും നമ്മൾക്ക് ഭക്തി വന്നാൽ നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കും. അതാണ് ക്രമമുക്തി എന്ന് പറയുന്നത്. സദ്യോമുക്തി ആണെങ്കിലോ നമ്മളിപ്പോ ക്യൂവിൽ നിൽക്കുകയാണ് പോവാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ അടുത്തേക്ക്. പക്ഷെ ഇടയ്ക്കുള്ള ഒരാളെ എന്തെങ്കിലും കാര്യം പറഞ്ഞ ഒരാളെ ഭഗവാൻ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാലോ അതാണ് ഗജേന്ദ്രനും അതുപോലെയുള്ള ഇതൊക്കെ ഭഗവാൻ പെട്ടെന്ന് വിളിച്ച് കൊണ്ടുപോകുന്നതാണ്. അത് നമ്മളുടെ ഭക്തിയുടെ കാഠിന്യം അനുസരിച്ച് ഇപ്പൊ ക്യൂവിൽ നിൽക്കേണ്ട, സീനിയർ സിറ്റിസൺ ആണ് എന്നൊക്കെ പറഞ്ഞ് നമ്മള് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നത് പോലെ തന്നെ നമ്മളുടെ ഭക്തി കൊണ്ട് ഭഗവാൻ നമ്മളെ പെട്ടെന്ന് വിളിച്ചു കൊണ്ടുപോയാൽ അതിനെ സദ്യോമുക്തി എന്ന് പറയും. ഇപ്പം എല്ലാവർക്കും ഭഗവാന്റെ ആ കാരുണ്യം കിട്ടിയെന്ന് എല്ലാം എന്തുകൊണ്ടാണ്? നമ്മളുടെ തന്നെ പ്രാരബ്ധം കൊണ്ടാണ്. അപ്പം ഇങ്ങനെ വൃന്ദാവനത്തിലെ ഒരു കുംഭാറുണ്ടായിരുന്നു, മണ്ണൊക്കെ കൊണ്ട് പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കുംഭാറ്. അപ്പം മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന ആള്, പോട്ടർ എന്ന് പറയും. അപ്പം അയാൾക്ക് അറിയാമായിരുന്നു ഭഗവാനാണ് ആ വൃന്ദാവനത്തിൽ വന്നിരിക്കുന്നത്, യശോദമ്മയുടെ മകനായിട്ട് വന്നിരിക്കുന്നത് ഭഗവാനാണ് എന്നറിയാമായിരുന്നു. എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടാണ് ജോലി ചെയ്യുക. ഭഗവാനോട് വലിയ ആരാധനയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഭഗവാൻ ഇയാളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഓടി വന്നു. എന്നിട്ട് യശോദമ്മ പുറകെ വടിയും കൊണ്ട് വരുന്നുണ്ട് അടിക്കാനായിട്ട്. അപ്പം എന്തെങ്കിലും വേണ്ടാത്തതൊക്കെ കുസൃതികളെ കാണിച്ചിട്ട് ഓടി വന്നു. അപ്പം എന്നിട്ട് ഇയാളോട് പറഞ്ഞു, എന്നെ ഒന്നും ഒരു പോട്ടിനകത്തേക്ക് ഒളിപ്പിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ഗോവർദ്ധന പർവ്വതം ഈ ചെറിയ കൈയുടെ പിഞ്ചി ഫിംഗറിൽ എടുത്തിരിക്കുന്ന ഭഗവാൻ ഒരു പോട്ടിനകത്ത് കയറാനോ പോട്ടെടുത്ത് മാറ്റി അതിന്റെ പുറത്തേക്ക് വരാനോ ഒന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. പക്ഷെ ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഭക്തനെ. അപ്പം അയാള് ഒരു വലിയ കുടമെടുത്തിട്ട് ഭഗവാന്റെ മുകളിൽ വെച്ചു കൊടുത്തു. യശോദമ്മ അന്വേഷിച്ചു വന്നപ്പോഴേക്കും പറഞ്ഞു, ഇവിടെ വന്നിട്ടില്ല കൃഷ്ണൻ എന്ന് പറഞ്ഞു, നുണ പറഞ്ഞു ഭഗവാന് വേണ്ടിയിട്ട്. അപ്പൊ യശോദമ്മ വേറെ വീട്ടിലേക്ക് അന്വേഷിച്ചു പോയി. എവിടേക്കായി ഈ കുഞ്ഞ് ഓടിപ്പോയിരിക്കണേന്ന് ചോദിച്ചിട്ട് ഓടിപ്പോയി അന്വേഷിക്കാൻ പോയി. ആ സമയത്ത് ഈ ഭഗവാൻ ചോദിച്ചു ഇയാളോട്, ഈ കുടം ഒന്ന് മാറ്റി തരുമോ? അമ്മ പോയില്ലേ, ഇനി ഞാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ കുംഭാറ് പറഞ്ഞു, ഭഗവാൻ എന്റെ ഒരു പ്രാർത്ഥന കേൾക്കുവോ?
എന്നിട്ട് ഞാൻ എടുത്ത് മാറ്റി തരാം എന്ന് പറഞ്ഞു. ശരി പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. ഭഗവാൻ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് തന്നെയാ വന്നിരിക്കുന്നത്. അപ്പം അയാള് പറഞ്ഞു, എന്നെയും എന്റെ കുടുംബത്തെയും ഒന്ന് ഭഗവാനെ മോക്ഷം കൊടുക്കുവോ എന്ന് ചോദിച്ചു. ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ആ ഒരു ഇതുണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. ഷുവറായിട്ടും, നീ എന്റെ ഭക്തനല്ലേ, മാത്രമല്ല നീ എന്നെ ഇപ്പൊ ഹെൽപ്പ് ചെയ്തില്ലേ, അതുകൊണ്ട് തന്നെ നിനക്ക് നിന്റെ കുട്ടികൾക്കും നിന്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഞാൻ മോക്ഷം കൊടുക്കാം എന്ന് പറഞ്ഞു. ആ സമയത്ത് ഇനി കുടം മാറ്റൂ എന്ന് പറഞ്ഞപ്പോഴേക്കും ഭഗവാനോട് അയാൾ പറഞ്ഞു, ഭഗവാനെ എന്റെ 2 കാളകളുണ്ട്, അവരുടെ പുറത്ത് കെട്ടി വെച്ചിട്ടാണ്, കാളവണ്ടിയിൽ വെച്ചിട്ടാണ് ഞാൻ ഈ മണ്ണൊക്കെ കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ പോയി കഴിഞ്ഞാൽ, എന്റെ ഫാമിലിയും പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആരാണ് ഫുഡ് കൊടുക്കുക, അവര് ആരും ഇല്ലാണ്ടാവില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ അധീനതയ സർവഭൂതഹിതേരഥ, എല്ലാവരുടെയോടും നമ്മൾക്ക് ഒരേപോലെ സ്നേഹം ഉണ്ടാവണം എന്ന് പറഞ്ഞത് കണ്ടിട്ട് ഭഗവാന് വളരെ ദയ തോന്നി. എന്നിട്ട് പറഞ്ഞു, 2 കാളകൾക്കും കൂടി ഞാൻ മോക്ഷം കൊടുക്കാം എന്ന് പറഞ്ഞു. ഇനി എടുത്തോളൂ, ഇനി കുടമെടുത്തോളൂ, ഞാനൊന്ന് പോയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും ആ കുംഭാറ് പറഞ്ഞു, ഭഗവാനെ ഒരു കാര്യം കൂടി, ഒരു പ്രാർത്ഥന കൂടി എന്ന് പറഞ്ഞു. എന്താണ് എന്ന് ചോദിച്ചപ്പോ ഇയാള് പറഞ്ഞു, ആരാണോ ഈ കഥ കേൾക്കുന്നതും പറയുന്നതും അവർക്കും കൂടി ഭഗവാനെ മോക്ഷം കൊടുക്കുക പ്ലീസ് എന്ന് പറഞ്ഞു. ഭഗവാൻ അതും സമ്മതിച്ചു. നമ്മള് കേട്ടു, ഞാനിത് പറഞ്ഞു, നിങ്ങളത് കേട്ടു. നമ്മൾക്ക് ഷുവറായിട്ടും ഭഗവത്ഗീത പഠിക്കുന്നവർക്ക് പുനർജന്മനവില്ലതേ. ഭഗവാൻ മോക്ഷമാണ് കൊടുക്കുന്നത്. ഭക്തിയാത്വാൻ അന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതം ദൃഷ്ടം ച തത്വേന പ്രവേശം ച പരന്തപ. ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ഈ 2 കൈകളുള്ള ശ്യാമസുന്ദര രൂപം എന്ന് പറയുന്നത് എവിടെയാണത് ഉണ്ടാവുക? നമ്മളുടെ തന്നെ ഹൃദയത്തിനുള്ളിലാണ്. സദൈവ ഹൃദയേഷു വിലോകയന്തി പ്രേമാഞ്ജനച്ഛുരിത ഭക്തി വിലോചനേന. പ്രേമാഞ്ജനം കൊണ്ടുള്ള കണ്ണുകൾ കൊണ്ട് നമ്മൾ ജസ്റ്റ് സദൈവ ഹൃദയേഷു വിലോകയന്തി, പുറത്തല്ല നമ്മളത് കാണുക, നമ്മളുടെ ഉള്ളിലാണ് കാണുക. ആ ശ്യാമസുന്ദര രൂപം എന്ന് പറയുന്നത് ഭക്തി കൊണ്ട് മാത്രമേ നമ്മൾക്ക് ഭഗവാന്റെ ഈ ലോകത്തിലേക്ക് പ്രവേശനമുള്ളൂ. ഗോലോകധാമത്തിലേക്ക് നമ്മൾ കണ്ടതാണ് ഗോലോകം എന്ന് പറയുന്നത് എവിടെയാണ്, എങ്ങനെയാണ് എന്നുള്ളത്. ഇപ്പം നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ജസ്റ്റ് നമ്മൾക്ക് വേണ്ടത് ഭക്തിയാണ്. ഭഗവാനിലേക്കുള്ള, നമ്മൾ ഇന്നലെ 8 സ്റ്റെപ്സ് പറഞ്ഞു. ഭക്തിയുടെ ശ്രദ്ധ, ഇത് സാധുസംഗ, അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഇസ്കോണിൽ നമ്മൾക്ക് എന്താണ് ABCDE എന്ന് പറയുന്നതിന്, ആൽഫബറ്റ്സിന് നമ്മൾക്ക് ഓരോരോ ഇതുണ്ട്. അതിന് A എന്ന് പറയുന്നത് അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്. ഫസ്റ്റ് ഭക്തി വർദ്ധിക്കാനായിട്ട് നമ്മൾക്ക് അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് ആണ് ഫസ്റ്റ് വേണ്ടത്. നമ്മളെ പോലെയുള്ള മനസ്സുള്ള ആളുകളുമായിട്ട് സഹവർത്തിക്കുമ്പോൾ നമ്മൾ അതനുസരിച്ച് അതുപോലെ ആയി തീരും. അതുപോലെ B എന്ന് പറയുന്നത് ബുക്സ്, ഭാഗവതവും ഭഗവത്ഗീതയുമാണ് B എന്ന് പറയുന്നത്. ബുക്ക് റീഡിങ് എന്നൊക്കെ നമ്മൾക്ക് പറയാം. C എന്ന് പറയുന്നത് ചാന്റിങ് ആണ്, നമ്മൾ ജപിക്കുക. 3ാമത്തെ സ്റ്റെപ്പ് ചാന്റിങ് ആണ്. D എന്ന് പറയുന്നത് ഡയറ്റ് ആണ്, നമ്മൾ ആരെയും കൊന്ന് തിന്നാതിരിക്കുക. നമ്മള് ഡയറ്റ് എന്ന് പറയുന്നത് ഭഗവാന് നിവേദിക്കാവുന്ന ഇത് മാത്രമേ നമ്മൾ ഭക്ഷിക്കാവൂ. ഭഗവാന് നിവേദിക്കാൻ എവിടെ ഇരുന്നും നമ്മൾ കഴിക്കുന്ന സമയത്ത് കൃഷ്ണാർപ്പണ വസ്തു ചെയ്തുകൊണ്ട് കഴിക്കാൻ ശ്രമിക്കുക. അത് ഭഗവാന്റെ നിവേദ്യമായിട്ട് മാറും. നമ്മൾക്ക് അതുകൊണ്ടുള്ള യാതൊരു ദോഷവും നമ്മുടെ ശരീരത്തിനോ മനസ്സിനോ അത് വരില്ല. എങ്ങനെയാണ് നമ്മുടെ മനസ്സിലേക്കാണ് ഒരു സെക്ഷൻ ഫുഡ് കഴിക്കുന്നത്, കുറച്ചൊക്കെ മനസ്സിലേക്കാണ് പോവുക. അതുകൊണ്ടാണ് താമസമായിട്ടുള്ള ഫുഡൊക്കെ കഴിക്കരുത് എന്ന് പറയുന്നത്. സവാള, ഒനിയൻ, ഗാർലിക്, അതുപോലെ മസൂർ ദാല്, അതൊക്കെ താമസ പ്രകൃതിയാണ്. അതുകൊണ്ടാണ് അത് അവോയ്ഡ് ചെയ്യാൻ പറയുന്നത്. പിന്നെയുള്ളത് ഡയറ്റ് കഴിഞ്ഞാൽ E എന്ന് പറയുന്നത് എറ്റിക്കേറ്റ് ആണ്. നമ്മൾക്ക് ദേഷ്യം, ക്രോധം, രാഗം ഇതൊന്നും നമ്മൾക്ക് വരരുത്. അതുപോലെ തന്നെ വൈഷ്ണവർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ട്. കൺടി, മാല, നമ്മുടെ തിലകം, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് എറ്റിക്കേറ്റ് എന്ന് പറയുന്നത്. ഈ സദാചാർ കോഴ്സിൽ അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയാണ് ABCDE എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 4 റൂൾസ് ഉണ്ട് നമ്മൾക്ക്. എന്തൊക്കെയാണ്? നോ മീറ്റ് ഈറ്റിംഗ് ആണ് ഫസ്റ്റ് റൂള്. നോ മീറ്റ് ഈറ്റിംഗ് എന്തുകൊണ്ടാണ്? അത് നമ്മളുടെ ഇത് ദയ, കമ്പാഷൻ എന്ന് പറയുന്ന ഇലമെന്റിനെയാണ് നമ്മളെ ബാധിക്കുക. അതുകൊണ്ടാണ് ദയ എന്ന് പറയുന്നതിനെ ബാധിക്കും. അതുകൊണ്ടാണ് നോ മീറ്റ് ഈറ്റിംഗ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നോ ഗാംബ്ലിംഗ്. എന്തുകൊണ്ടാ ചൂത് കളിയെന്ന് നമ്മൾക്ക് ചെയ്തുകൂടാന്ന് പറയുന്നത്? അത് നുണയിൽ ആധാരമാണ്, നമ്മളുടെ ട്രൂത്ത്ഫുൾനെസ്സിനെ ബാധിക്കും. പിന്നെയുള്ളതോ നമ്മള് ഇത് ഡ്രിങ്ക്സ് യൂസ് ചെയ്യരുത്, ആൽക്കഹോൾസ് യൂസ് ചെയ്യരുത്. എന്തുകൊണ്ടാണ്? നമ്മളുടെ മനസ്സിന്റെ സ്റ്റെബിലിറ്റിയെ അത് ബാധിക്കും, നമ്മളുടെ തപശ്ചര്യയെ
ഓസ്ട്രിറ്റിയെ അത് ബാധിക്കും, സ്റ്റെബിലിറ്റിയെ ബാധിക്കും. ഏതു നേരവും ഭഗവാനെ സ്മരിക്കാനാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അത് ചെയ്യാതിരിക്കുന്നിടത്തോളം നമ്മളുടെ സ്റ്റെബിലിറ്റി ഇല്ലെങ്കിൽ നമ്മൾക്കത് ചെയ്യാൻ സാധിക്കില്ല. പിന്നെയുള്ളത് നോ ഇലിസിറ്റ് റിലേഷൻസ്, ഔട്ട്സൈഡ് റിലേഷൻസ്, മാരീഡ് ലൈഫിന് ഔട്ട്സൈഡ് ആയിട്ടുള്ള അനാവശ്യമായിട്ടുള്ള റിലേഷൻഷിപ്സ്. ഫ്രണ്ട്ഷിപ്പ് ആകാം, ഒരു ലിമിറ്റ് വരെ ഫ്രണ്ട്ഷിപ്പ് ആകാം, പക്ഷെ വേറെ ഒരു തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള റിലേഷൻഷിപ്പും നമ്മൾക്കത് ചെയ്തുകൂടാ. ഇതൊക്കെയാണ് ഭക്തിയുടെ സ്റ്റാർട്ടിംഗ് ആണ് ഇതൊക്കെ, ഈ സ്റ്റെപ്സ് എന്ന് പറയുന്നത്. ഇപ്പം മറ്റിൽ നേരിട്ട് കാണാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ ഇതിന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഇതിനെയൊക്കെ നമ്മൾ ഡിസിപ്ലിൻ എന്ന് പറയും. ഭക്തിയുടെ ഡിസിപ്ലിൻസ്, നമ്മൾ കുറച്ച് പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളുടെ ആ ക്രോധം എന്ന് പറയുന്നത് ആദ്യം തന്നെ കൺട്രോൾ ചെയ്യുക. നമ്മളുടെ നാവിനെ കൺട്രോൾ ചെയ്യുക. നാമം ജപിക്കുന്ന നാവ് കൊണ്ട് നമ്മൾ വേറെ ഒരാളെയും ചീത്ത വിളിക്കരുത്. നമ്മൾ വേറെ ഒരാളെയും ഒന്നും അനാവശ്യ കാര്യങ്ങളൊന്നും നമ്മൾ നാവ് കൊണ്ട് സംസാരിക്കാതിരിക്കുക. നല്ലത് മാത്രം സംസാരിക്കുക, നല്ലത് ഭക്ഷിക്കുക, നല്ലത് മാത്രം ചെയ്യുക. അതോടുകൂടി തന്നെ എന്ത് സംഭവിക്കും? ഗൃഹസ്ഥാശ്രമിയായിരുന്നാൽ കൂടി നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കും. ഇത് ഭക്തനായിട്ടുള്ള കനകദാസന്റെ സ്റ്റോറിയാണ്. ഇത് ഉടുപ്പി കൃഷ്ണനാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. ഉടുപ്പി കൃഷ്ണന്റെ കാര്യം ദേവകിയും രുക്മിണി ദേവിയും ഒക്കെ പൂജിച്ചു കൊണ്ടിരുന്ന അർച്ചന വിഗ്രഹമാണ് ദ്വാരകയിൽ വെച്ച്. അത് കുറച്ച് നാള് കഴിഞ്ഞപ്പോഴേക്കും സമുദ്രത്തിലേക്ക് ആണ്ട് പോയി. ആ സമയത്ത് മധ്വാചാര്യർ ഒരു ദിവസം ഇങ്ങനെ കുളിക്കുന്ന സമയത്ത് നദിയിലിറങ്ങി, ഉടുപ്പി അമ്പലത്തിന്റെ അപ്പുറത്തുള്ള നദിയിലിറങ്ങി കുളിക്കുന്ന സമയത്ത് ഭഗവാന്റെ മധ്വാചാര്യരുടെ കയ്യിൽ കിട്ടിയതാണ്. മധ്വാചാര്യർ അത് ഇത് ഒരു ഷിപ്പ് അതിലൂടെ പോകുന്നുണ്ടായിരുന്നു. ആ ഷിപ്പില് അവിടെ ചെന്നപ്പോഴേക്കും ഇത് മോഷ്ടിച്ചു കൊണ്ട് പോവുകയായിരുന്നു. അപ്പം ഇങ്ങനെ മോഷ്ടിച്ചു കൊണ്ട് പോകുന്ന സമയത്ത് ആ കപ്പല് ഇങ്ങനെ ചുഴിയിലപ്പെട്ട സമയത്ത് അതിനുള്ളിലുണ്ടായിരുന്ന ആൾക്കാർ പറഞ്ഞു, മധ്വാചാര്യർ അവിടെ നിൽക്കുന്നു, തൊഴുതാ മതി, നമ്മളുടെ ഷിപ്പ് രക്ഷപ്പെടും എന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് എന്തുണ്ടായി? അതിനുള്ളിൽ എന്നിട്ട് മധ്വാചാര്യരെ തൊഴുതു കഴിഞ്ഞപ്പോഴേക്കും ഷിപ്പ് അവിടെ ഉറച്ചു നിന്നു. അത് അപ്പോഴേക്കും മധ്വാചാര്യർക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകും ഷിപ്പിൽ എന്ന് അവര് പറഞ്ഞു. അപ്പൊ മധ്വാചാര്യർ ഈ ഇത് മണ്ണില് പൊതിഞ്ഞിരുന്ന ഈ വിഗ്രഹം, കല്ല് എന്ന് അവര് വിചാരിച്ചിരുന്ന വിഗ്രഹം മധ്വാചാര്യരെ പറഞ്ഞു ഇത് മതി എന്ന് പറഞ്ഞു. എന്നിട്ട് അത് എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് ഉടുപ്പിയില് പ്രതിഷ്ഠിച്ചു. അതിനകത്ത് ഭഗവാന്റെ വിഗ്രഹമായിരുന്നു. അത് എടുത്തുകൊണ്ട് അവിടെ പ്രതിഷ്ഠിച്ചു. അവിടെയാണെങ്കിലോ ബ്രാഹ്മണർക്കാണ് മെയിനായിട്ട് അഷ്ടമഠങ്ങളൊക്കെ ഉണ്ട് അവിടെ. അവർക്കാണ് അവിടെ മേൽക്കോയ്മ പൂജയൊക്കെ കൊടുത്തിരുന്നത്. അവർക്ക് ഭയങ്കരമായിട്ടുള്ള അഹങ്കാരം. അവർക്ക് യാതൊരു താഴ്ന്ന രീതിയിലുള്ള ആരെയും അവർ അമ്പലത്തിൽ കയറ്റില്ല, ബ്രാഹ്മണരെ അല്ലാതെ. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഭക്തരൊക്കെ ധാരാളം ഉണ്ട്, ഈ ബ്രാഹ്മണരല്ലാത്തവരും. അങ്ങനെ ഇരിക്കുന്ന ഒരു കനകദാസൻ തിരുപ്പതിയിലാണ് താമസിച്ചിരുന്നത്. പക്ഷെ ഉടുപ്പിയിൽ എപ്പോഴും തൊഴാനായിട്ട് വരും, പാട്ടൊക്കെ പാടും ഭഗവാന്റെ മുൻപിലിരുന്ന്. ബ്രാഹ്മണര് പറയും, ഇവിടെ ഇരുന്ന് പാടല്ലേ, കിഴക്ക് വശത്തിരുന്ന് പാടല്ലേ, പുറകിൽ എവിടെയെങ്കിലും പോയിരുന്ന് പാടിക്കോളൂ എന്ന് പറഞ്ഞു ഓടിക്കും. അല്ലെങ്കിൽ ഞങ്ങളെ തൊട്ടുകൊണ്ടല്ലേ അകത്തേക്ക് പോകേണ്ടത് എന്നൊക്കെ ചോദിക്കും. കനകദാസൻ വളരെ സാധുവായിട്ടുള്ള ബ്രാഹ്മണനാണ്. ധാരാളം പോയിട്രീസും വ്യാഖ്യാനങ്ങളും ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോ നല്ല ഭക്തനുമാണ്. അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം ഭഗവാന്റെ പുറകില് പോയിട്ട് എല്ലാ ദിവസവും പുറകിൽ പോയിരുന്നു പാടും. എന്നിട്ട് ഭഗവാനെ ഒന്ന് കാണിച്ചു തരൂ, ഒന്ന് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തൊഴും. എന്നിട്ട് കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പതുക്കെ പോകും വീട്ടിലേക്ക്. ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ദിവസം ഭഗവാന് ദേഷ്യം വന്നു. ഭഗവാൻ കുറേയായി സഹിക്കുന്നു. അപ്പം ഈ ഒരു ദിവസം കനകദാസൻ ഇങ്ങനെ അമ്പലത്തിന്റെ പുറകിലിരുന്നു കൊണ്ട് കൃഷ്ണാനി ബേഗനെ പാരോ എന്ന് പറയുന്ന പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. വേഗം വരൂ കൃഷ്ണ, ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പാടിയ ആ സമയത്ത് ഭഗവാൻ തന്റെ കയ്യിലെ കാലി കോലെടുത്തിട്ട് മുൻപിലുള്ള മുകളിൽ ഒരു തട്ട് കൊടുത്തു. എന്നിട്ട് ഭഗവാൻ നേരെ കനകദാസൻ ഇരിക്കുന്നിടത്തേക്ക് തിരിഞ്ഞു. നേരെ പുറകിലേക്ക് തിരിഞ്ഞു. കിഴക്ക് വശത്ത് നിന്ന് പുറകുവശത്തേക്ക് തിരിഞ്ഞു. എന്നിട്ട് അവിടെയുള്ള ആ മതില് കാലിക്കോല് കയ്യിലുണ്ടായിരുന്നു. കാലിക്കോല് എടുത്തിട്ട് ഒരു തട്ട് തട്ടിയതും ബോൾ ഇങ്ങനെ താഴെ വീണു. അതിലൂടെ കനകദാസൻ വളരെ ഭംഗിയായിട്ട് ഭഗവാനെ കണ്ടു. ആ ബ്രാഹ്മണർക്ക് അത് വിഗ്രഹം തിരിച്ചു വെക്കാനുള്ള ധൈര്യം പിന്നെ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ അവരവിടെ ഒരു ജനാല പണിതു. അതിലൂടെയാണ് ഇന്നും നമ്മൾ ഭഗവാനെ കാണുന്നത്. കനക കിണ്ടി എന്ന് പറയും. കിണ്ടി എന്ന് പറഞ്ഞാൽ ജനാല. അതിലൂടെ ആ ഭഗവാനെ നമ്മൾ
നമ്മളും എല്ലാവരും പോയി കഴിഞ്ഞാൽ ഇപ്പൊ കാണുന്നത് ആ ജനാലയിലൂടെയാണ്, മെയിൻ ഡോറിലൂടെ. ഭഗവാനെ നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കില്ല. ഇതാണ് ഭഗവാന്റെ ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞതിന്റെ ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണ് കനകദാസൻ എന്ന് പറയുന്നത്. അവസാനം കനകദാസന് വേണ്ടിയിട്ട് അവരൊരു അമ്പലം പണിതു. അമ്പലത്തിനുള്ളിൽ തന്നെ എന്നിട്ട് ആ ഭക്തരെ ഈ ബ്രാഹ്മണരല്ലാത്തവരെയും അവരെ കയറ്റാൻ തുടങ്ങി. അന്ന് തൊട്ട് അവസാനം ഇപ്പോഴും ഓട്ടുപുരയിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ വെയിറ്റ് ചെയ്യുന്ന സ്ഥലത്ത് ആ കനകദാസന്റെ അമ്പലം കാണാം. മുകളില് ഫസ്റ്റ് ഫ്ലോറില് കനകദാസിൽ അവിടെ നമ്മൾക്ക് പോയിട്ടിരുന്ന് കുട്ടികൾക്ക് ഈ സ്റ്റോറീസ് ഒക്കെ പറഞ്ഞു കൊടുക്കാം. നമ്മൾക്ക് ഇരുന്ന് കുറച്ചു നേരം ധ്യാനിക്കാം, പാട്ടൊക്കെ പാടാം അവിടെ ഇരുന്നിട്ട്, കനകദാസന്റെ മുൻപിൽ ഇരുന്നിട്ട്. അപ്പം ഇതാണ് ഭക്തനായിട്ടുള്ള കനകദാസന്റെ സ്റ്റോറി. ഓക്കെ, വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായിട്ടുള്ള നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായിട്ടുള്ള സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. രാധാരമൺ എന്ന് പറഞ്ഞിട്ടൊരു ഭഗവാനുണ്ട് വൃന്ദാവനത്തിലെ ചെറിയൊരു രൂപം, സാളിഗ്രാമ ശിലയിലുള്ള രൂപമാണ്. നമ്മളുടെ രൂപ ഗോസ്വാമികളും ഗോപാല ഭട്ട ഗോസ്വാമികളും ഒക്കെ പൂജിച്ചുകൊണ്ടിരുന്നു. എല്ലാവർക്കും വിഗ്രഹങ്ങളുണ്ട്. ആ സമയത്ത് ഗോപാല ഭട്ട ഗോസ്വാമിക്ക് മാത്രം ഈ 12 സാളിഗ്രാമങ്ങളെ ഉള്ളൂ, ശിലയായിട്ട് ചെറിയ റൗണ്ട് ഷേപ്പില്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം വൃന്ദാവനത്തില് എപ്പോഴും ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ആഭരണങ്ങളൊക്കെ പണിയാൻ വേണ്ടിയിട്ട്, ഭഗവാന് വേണ്ടിയിട്ടുള്ള ആഭരണങ്ങളും ഡ്രസ്സും ഒക്കെ പണിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഗോപാൽ ഭട്ട സ്വാമികളോട് കുറച്ച് എന്താ എനിക്ക് ഓർഡർ തരാത്തത് എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് അവരെ കുറച്ച് ആഭരണങ്ങളും വസ്ത്രങ്ങളും ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തു, കിരീടവും ഒക്കെ. എന്നിട്ട് ഇതൊന്ന് വെച്ച് കണ്ടാൽ കൊള്ളാം എന്ന് പറഞ്ഞു. ഗോപാൽ ഭട്ട ഗോസ്വാമിക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ സങ്കടം തോന്നി. എനിക്ക് ആകെ സാളിഗ്രാമം അല്ലേ ഉള്ളൂ, എവിടെയാ ഇത് ഇടുക എന്ന് തോന്നി. ഇപ്പം ഭക്തന്റെ ആ മനസ്സറിയുന്ന ഭഗവാൻ എന്ത് ചെയ്തു, പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും ആ ഇതില് ഭഗവാൻ രൂപമെടുത്ത് നിൽക്കുന്നു. ചെറിയൊരു രൂപം, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രൂപം, രാധാരമൺ എന്ന് പറഞ്ഞ ആ ക്ഷേത്രം. എന്നിട്ട് ഇപ്പോഴും അവിടെ വൃന്ദാവനത്തിൽ ആ വിഗ്രഹമുണ്ട്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. അതിന് ഗോപാൽ ഭട്ട ഗോസ്വാമികൾ, അതാണ് ഭക്തന്റെ മനസ്സ് എന്ന് പറയുന്നത്, അറിയുന്ന ഭഗവാൻ. നമുക്ക് ഇതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഇനിയും പറയാം. എന്നിട്ട് വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണരൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചവയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. നമുക്കറിയാം ഇതാണ് എന്നുള്ളത്. മത്കർമ്മ കൃത്മ പരമോ മദ്ഭക്തോ സംഘവർജിത ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. പ്രിയപ്പെട്ട അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യ കർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ. കാമ്യ കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഫലോദിഷ്ട കർമ്മങ്ങൾ, നമ്മൾ എന്തെങ്കിലും ഉദ്ദേശിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ. ഊഹാപോഹങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ശരിയായ ഐഡിയ ഇല്ലാതെ നമ്മൾ തോന്നുന്നത് പറയുന്നത്. എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും അതൊന്നും ഇല്ലാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും. മദ്ഭക്ത സംഘവർജിത അസംഘവർജിത, ചീത്ത കൂട്ടുകെട്ടിലൊക്കെ ഈ തരത്തിലുള്ള ഇതൊക്കെ മനസ്സിൽ നിന്ന് മാലിന്യങ്ങളൊക്കെ മാറ്റി, നിർവൈര് ആരോടും വൈരമില്ലാതെ, സർവഭൂതേഷു എല്ലാവരോടും ദയയോടുകൂടി, യസമാമേതി പാണ്ഡവ എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും, മത്കർമ്മ കൃത്മ പരമോ പരമലക്ഷ്യമായി കരുതുകയും, സർവഭൂതങ്ങളോടും സുഹൃദ്രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. നമ്മൾ ആരോടെങ്കിലും ഒക്കെ വൈര്യം വെച്ചുകൊണ്ടിരുന്നാൽ എന്താ ഉണ്ടാവുക? അടുത്ത ജന്മത്തിൽ ആ വൈര്യം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജനിക്കും. ഇപ്പൊ നമ്മളുടെ ഒരു സർവന്റ് നമ്മളുടെ അടുത്ത് നിന്ന് കുറച്ച് എന്തെങ്കിലും പൈസ വാങ്ങിച്ചു, അയാൾക്ക് ഈ ജന്മം അത് കൊടുത്തു തീർക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അയാള് നെക്സ്റ്റ് ജന്മത്തില് സെർവന്റ് ആയിട്ടായിരിക്കില്ല, പക്ഷെ ഏതെങ്കിലും രൂപത്തിൽ നമ്മൾക്ക് അത് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മളും ജന്മമെടുക്കും, അയാളും ജന്മമെടുക്കും. ഈവൻ ചെറിയ പൈസയുടെ ഒരു ഇതാണെങ്കിൽ പോലും നമ്മൾ അതിന് വേണ്ടിയിട്ട് ജന്മം എടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് എന്ത് ചെയ്യണം എന്ന് പറയുന്നത്, യാതൊരു കടവും ബാക്കി വെക്കാതെ, മനസ്സുകൊണ്ട് ആരോടും വൈര്യം വെക്കാതെ എല്ലാവരോടും വളരെ ദയയോടുകൂടി പെരുമാറുക. അപ്പൊ നമ്മൾക്ക് എന്താ സംഭവിക്കുക? ഭഗവാനെ തന്നെ പ്രാപിക്കാം നമ്മൾക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതായിരുന്നു 11th ലെസൺ, വിശ്വരൂപ ദർശനം എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായിട്ടില്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, എന്തെങ്കിലും പറയാൻ എന്തെങ്കിലും പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഇൻട്രസ്റ്റിംഗ് ആണോ ക്ലാസ്? ആരും എനിക്ക് മനസ്സിലാവില്ല. ഹരേ കൃഷ്ണ. എന്താ യുയുത്സു ഒന്ന് പറഞ്ഞുതരോ? യുയുത്സു എന്ന് പറഞ്ഞു, യുയുത്സു എന്ന് പറയുന്നത് 101 പേരാണ് കൗരവര്.
അതില് യുയുത്സു പെടില്ല. എന്താന്ന് വെച്ചാല് ദൂ വെച്ചിട്ടുള്ള പേരുകളാണ് ഗാന്ധാരിയുടെ കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. അത് ഒരു മാംസപിണ്ഡമായിട്ടാണ് ഗാന്ധാരിക്ക് ഒരു കുഞ്ഞുണ്ടായത്. അപ്പൊ ആ മാംസപിണ്ഡത്തിൽ ധാരാളം കുടങ്ങൾ 101 കുടത്തിലാക്കിയിട്ട് എല്ലാ കുടത്തിലും ഇത് കഷ്ണിച്ച് വ്യാസ ഭഗവാൻ വെച്ചു. എന്നിട്ട് 101ാമത്തെ കുടത്തിൽ ഇതെല്ലാം കഷ്ടിച്ചതിന്റെ ബാക്കി കിടക്കുന്നതെല്ലാം എടുത്തിട്ട് 101ാമത്തെ കുടത്തിലും സ്ഥാപിച്ചു. എന്നിട്ട് അതില് ഔഷധങ്ങളൊക്കെ ഇട്ട് ഇത് സങ്കല്പിച്ചിട്ടാണ് ഈ 101 പേരും ഉണ്ടായത്. 101ാമത്തേതാണ് പെൺകുട്ടിയായിട്ട് ഉണ്ടായത്. ഇതിൽ പെടുന്നതല്ല ഇത് യുയുത്സു എന്ന് പറയുന്നത് ധൃതരാഷ്ട്രർക്ക് ദാസിയിലുണ്ടായ പുത്രനാണ് യുയുത്സു എന്ന് പറയുന്നത്. ആ യുയുത്സു ഭഗവാനോട് വളരെ ഭക്തിയുള്ള യുയുത്സു ഈ മഹാഭാരത യുദ്ധം കഴിഞ്ഞതിന് ശേഷവും മരിച്ചില്ലായിരുന്നു. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും ശത്രുപക്ഷത്തിലാണെങ്കിൽ കൂടി. അതുകൊണ്ടാണ് യുയുത്സുവിന്റെ സ്റ്റോറി ഞാൻ പറഞ്ഞത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഈ സാധ്യർ എന്ന് പറയുന്നത് സാധ്യർ സിദ്ധർ സാധ്യർ എന്നൊക്കെ പറഞ്ഞതല്ലേ? അതെ. അതെന്താന്ന് വെച്ചാല് നമ്മള് 4 lakh സ്പീഷീസ് മനുഷ്യരുണ്ട് എന്ന് പറഞ്ഞു. 84 lakh സ്പീഷീസ് ഉണ്ട് ഹോൾ ജീവജാലങ്ങള്. അതിൽ തന്നെ 4 lakh സ്പീഷീസ് മനുഷ്യരെയാണ്. മനുഷ്യർ എന്ന് പറയുന്നത് നമ്മളെ പോലെയുള്ള ഹ്യൂമൻ ബീങ്സ് മാത്രമല്ല, കിന്നരന്മാർ, കിംപുരുഷന്മാർ, ഗന്ധർവന്മാർ, സിദ്ധർ, സാധ്യർ, ഇതുപോലെ കുറേ ടൈപ്പ് ഉണ്ട്. അവർക്ക് പലതരത്തിലുള്ള സിദ്ധികൾ ഉണ്ടാവും. അങ്ങനെയുള്ളവരെയാണ് നമ്മള് ഇത് പറയുന്നത്, എന്ത് സാധ്യർ, സിദ്ധർ എന്നൊക്കെ പറയുന്നത്. ഗന്ധർവന്മാർ, യക്ഷർ, ഇതൊക്കെ മനുഷ്യരാണ്. പക്ഷെ അവർക്ക് നമ്മളെക്കാളും കുറച്ചുകൂടി പവേഴ്സ് ഉണ്ടാവും. അതാണ് ഈ ഇങ്ങനെയുള്ള ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ആ 30 കോടി ദേവന്മാരെ കൂടാതെ ബാക്കിയുള്ളവരാണ് ഇതൊക്കെ. ഓക്കെ, 33 ടൈപ്പ് എന്ന് നമ്മൾ പറഞ്ഞില്ലേ? 12 ആദിത്യന്മാർ, 11 രുദ്രന്മാർ, അഷ്ടാവസുക്കൾ, അശ്വനി ദേവന്മാർ. ഇത് കൂടാതെ നമ്മൾക്കുള്ളവരാണ് ഇവരൊക്കെ. കിംപുരുഷന്മാർ, കിന്നരന്മാർ, ഇതൊക്കെ നമ്മള് രാവണ യുദ്ധത്തിന്റെ സമയത്ത് നമ്മൾ ധാരാളം മങ്കീസിനെ കണ്ടില്ലേ, വാനരന്മാര്. അവരൊക്കെ ഇതിൽ പെടുന്നതാണ് കിംപുരുഷന്മാർ. അതുപോലെ അവർക്ക് മനുഷ്യ ശരീരവും വാനരന്റെ മുഖവുമായിരുന്നു. അത് അവർക്ക് വളരെയധികം ബലം കൂടുതലാണ്. ഇതൊക്കെയാണ് അതിൽ പെടുക. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മനസ്സിലായോ? ഹരേ കൃഷ്ണ മനസ്സിലായോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഓക്കെ, ക്വിസ് ഒക്കെ ചെയ്യുന്നുണ്ടോ എല്ലാവരും? ക്വിസ് ചെയ്യാത്തവര് ക്വിസ് ഒക്കെ ചെയ്യുന്നുണ്ടോ? ചെയ്തിട്ടില്ലാത്തവര് രേണു മാതാജി ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മാതാജി ഹെൽപ്പ് ചെയ്യും. ഞാൻ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുക 18th ഡേക്ക് ശേഷം. ഓക്കെ, നമ്മൾ കൺക്ലൂഡ് ചെയ്തതിനു ശേഷം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആർക്കും ഡൗട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. മിനി മാതാജി, എത്ര ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ എക്സാമിന് പറഞ്ഞത്? എത്രയാണെന്നറിയില്ല മാതാജി, പക്ഷെ നമുക്ക് ചാപ്റ്റർ കുറെ ഉണ്ട്. 7th തൊട്ടല്ലേ? 7th തൊട്ടുണ്ട്. 7, 8, 9, 10, 11, 12. ക്വസ്റ്റ്യൻസ് മാത്രം നോക്കിയാൽ മതിയോ? അതെ, അതാണ് ഞാനിപ്പോ നോക്കിക്കൊണ്ട് അതാ നോക്കണേ ഉള്ളൂ. മാതാജി ഹരേ കൃഷ്ണ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ 8 ക്വസ്റ്റ്യൻസ് മാതാജി. 8 ഉള്ളൂ? 8 കാണുള്ളൂ മാതാജി. കാരണം വെച്ചാൽ അമ്മണി മാതാജിയുടെ ഗ്രൂപ്പിൽ 8 ആയിരുന്നു. ഹരേ കൃഷ്ണ. കണ്ടിരുന്നോ രേണു മാതാജി? കണ്ടോ ക്വസ്റ്റ്യൻസ്? ക്വസ്റ്റ്യൻസ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടല്ലോ മാതാജി. അത് കണ്ടു ഞാന് കുറെ ക്വസ്റ്റ്യൻസ്. അതിൽ നിന്ന് 8 എണ്ണം എന്ന് പറഞ്ഞ അമ്മണി മാതാജിയുടെ ഇല്ല മാതാജി, 10 ക്വസ്റ്റ്യൻസ് അല്ലേ ഉള്ളൂ. നമ്മള് മൊത്തം 10 ക്വസ്റ്റ്യൻസ്, അതിൽ 8 എണ്ണം അല്ലേ? അല്ല, നമുക്ക് 10 അല്ല, നമുക്ക് ഓരോ ചാപ്റ്ററിൽ നിന്നും ഇട്ടിട്ടുണ്ടല്ലോ രേണു മാതാജി. ക്ലോസ്ഡ് അസസ്മെന്റില് ലാസ്റ്റ് വരുന്നതില് ഒരു ചാപ്റ്ററിൽ നിന്ന് തന്നെ കുറച്ചുണ്ട്. പിന്നെ രണ്ടാമത്തെ 6th കുറച്ചുണ്ട്,
7th 6th 7th ഏറ്റവും കൂടുതൽ, പിന്നെ 8th കുറച്ച് അങ്ങനെ അങ്ങനെ. അതെ അതെ. ക്വസ്റ്റ്യൻസ് കണ്ടില്ല മാതാജി. ഹരേ കൃഷ്ണ. എന്നോട് നമ്മുടെ മാതാജി സാവിത്രി മാതാജി 10 ക്വസ്റ്റ്യൻസ് ആണെന്ന് പറഞ്ഞു കംപ്ലീറ്റ്. അതില് 8 എണ്ണം നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു എന്നോട്. എത്രയിലാ മാർക്ക്? അതൊന്നും പറഞ്ഞില്ല മാതാജി. കാരണം വെച്ചാല് അതൊന്നും പുറത്ത് പറയില്ല. ഹരേ കൃഷ്ണ. നമുക്ക് വേറെ ആയിരിക്കും മാതാജി, അവർക്ക് വേറെ നമുക്ക് വേറെയാണ് ഇടുന്നത്. അത് പ്രഭുജി ഫുൾ നോക്കിയിട്ട് അവരുടെ ക്വസ്റ്റ്യൻസ് എല്ലാം നോക്കി ഡിഫറെന്റ് ആയിട്ടാണ് നമുക്ക് തരുന്നത്. അതെ, ഐശ്വര്യ മാതാജിയും കൂടെ നോക്കിയിട്ട്. അതെ അതെ, യാതൊരു ബന്ധമില്ലാതെ നമുക്ക് തരും. പക്ഷെ നമുക്കുള്ളത് ഈസിയാണ് കേട്ടോ. അമ്മിണി മാതാജി കുറെ ശ്ലോകം എല്ലാം ചൊല്ലിപ്പിച്ചു. ഹരേ കൃഷ്ണ. 4 എണ്ണം അല്ല മാതാജി, അതിൽ കൂടുതൽ ചൊല്ലിപ്പിച്ചു കേട്ടോ. അതുപോലെ പിന്നെ എന്താ പറയണ്ടേ, വിവർത്തനം നമുക്ക് എങ്ങനെയാണോ കിടക്കുന്നത് അതുപോലെ തന്നെ പറയാൻ പറഞ്ഞു അവിടെ. അതുപോലെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു സാവിത്രി മാതാജി. അവർക്ക് 13th ചാപ്റ്റർ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി, 14th തുടങ്ങുകയും ചെയ്തു. അതെ അതെ, അവിടെ ഫാസ്റ്റ് ആണ്. ഞാൻ ചെയ്തോണ്ടിരുന്ന ഇംഗ്ലീഷ് ഞാനിപ്പോ ചെയ്യുന്നില്ല, ടൈം എന്റെ ശരിയാവാത്തത് കൊണ്ട്. അതില് അവരുടെ 5th കഴിഞ്ഞു എന്ന് പറഞ്ഞു, യൂണിറ്റ് 5. അവരുടെ ഫുള്ളായി. അത് യൂണിറ്റ് 5 വരെ ഉള്ളൂ, അത് തീർന്നു എന്ന് പറഞ്ഞു പരീക്ഷ കഴിഞ്ഞ ദിവസം. അതെ, എത്രയോ മുമ്പിൽ പോയി അവരൊക്കെ. അതെ, അവർക്ക് നേരത്തെ ഒരു 1 month മുമ്പില് എക്സാം കഴിഞ്ഞിരുന്നു മാതാജി. അവര് NOD കഴിഞ്ഞു, മറ്റേ നെക്ടാർ ഓഫ് ഇൻസ്ട്രക്ഷൻസ് കഴിഞ്ഞു, ഈശോപനിഷത്ത് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. നമ്മള് വളരെ പുറകിലാണ്. ഓക്കെ, 10 ഉണ്ടാവുള്ളൂ അല്ലപ്പോ അല്ലേ? അറിയാം, കുറച്ച് പതുക്കെ പോണ്ട ആൾക്കാരാണ് ഞങ്ങള്. പഠിച്ചു കഴിഞ്ഞോ? ഞാന് മാതാജി, ഞാൻ എങ്ങനെയാന്ന് വെച്ചാല് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി ഞാൻ തന്നെ ഒന്ന് എഴുതും, എന്നിട്ട് നോക്കാം. അപ്പൊ നമുക്ക് അങ്ങനെ പഠിച്ചു, അങ്ങനെ പിള്ളേരെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചു. സ്കൂളിൽ അങ്ങനെ ശീലിച്ച് ഞാനും അങ്ങനെ ശീലിച്ചു. സെയിം മാതാജി, ഞാനും അതുപോലെയാണ്. ഞാൻ എല്ലാം എഴുതി പഠിക്കുകയാണ്. ഇല്ല, പണ്ട് പഠിച്ചോണ്ടിരുന്ന പോലെ പഠിക്കുകയാണ്. ബുക്ക് നോട്ട് എഴുതി, അതിന് മാത്രം ഇപ്പൊ 3-4 ബുക്ക് ആയി കഴിഞ്ഞു. ഞാനതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, പേജ് നമ്പേഴ്സ് മാത്രമേ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ എന്നിട്ട് പ്രിന്റ് ഔട്ടും ഈ അയച്ചെന്ന ക്വസ്റ്റ്യൻസിന്റെ എല്ലാം പ്രിന്റ് ഔട്ട് വരെ എടുത്തു വെച്ചു മാതാജി. കഴിഞ്ഞ ദിവസം എനിക്ക് ഈ മൊബൈൽ നോക്കാൻ വയ്യാത്തോണ്ട് ഞാൻ പ്രിന്റ് ഔട്ട് എടുത്തു പോയി. ഞാൻ PDF-ലേക്ക് അയച്ചിട്ട് പിന്നെ കമ്പ്യൂട്ടറിൽ നോക്കും, എന്നെങ്കിലേ പറ്റുള്ളൂ. ഞാൻ പ്രിന്റ് ഔട്ട് എടുത്തു മാതാജി. എനിക്ക് കമ്പ്യൂട്ടർ മൊബൈലും എല്ലാം ഇപ്പം ഒന്നും പറ്റാത്തോണ്ട് ഞാൻ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് അതാകുമ്പോഴത്തേക്ക് കിടന്നോണ്ടായാലും എടുത്ത് നോക്കാലോ എന്ന് വിചാരിച്ചു. ഇന്ന് വേദനിക്കുന്നുണ്ടോ കയ്യ്? നല്ല പെയിൻ ആണ് മാതാജി, ഒരു രക്ഷയില്ല. ഫുൾ ബോഡി ഫുള്ള് പെയിൻ ആയി കഴിഞ്ഞു. ഇവര് എന്താ പറയാ, മത്സരിച്ചു വീഴുക ഭാര്യയും ഭർത്ത. മാതാജി ഹരേ കൃഷ്ണ. അത് ഇന്ന് എന്നോട് പറഞ്ഞതേ ഉള്ളൂ, നീ എനിക്ക് പകരം വീട്ടിയതാണെന്ന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 420th പേജില് ആ ഡീറ്റെയിൽസ് ഉണ്ട് മാതാജിയൊക്കെ. ആ മാതാജി പറഞ്ഞില്ലേ അതിന്റെ നമ്മൾ ഡയാസിറ്റീസില് 420th പേജില് 7ാമത്തെ ലെസണില് അതുണ്ട് കേട്ടോ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ അതിന്റെ പിക്ചർ ഒന്നും എടുത്തു വെച്ചിട്ടില്ല, പറ്റുകയാണെങ്കിൽ അതൊന്ന് അയച്ചു കൊടുക്കാൻ മതി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.